ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ആദ്യം പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാദിസഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താംശാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേക്ഷ കൃപാ സിന്ധ്യഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരിഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാത് കി ജയ. ഗുരുദേവ് കി ജയ. അനന്ത കോടി വൈഷ്ണവ ഭക്തർ കി ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഞാനൊന്ന് സ്ലൈഡ് ചെയ്തോട്ടെ, ഞാൻ വിട്ടുപോയി. പത്താമത്തെ ശ്ലോകം തൊട്ടല്ലേ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതെ പ്രഭു. 10 വരെ ആയിട്ടുണ്ട്. 10 വരെ ആയി. 11 തൊട്ട് വേണം. 11 മതി. 10 തുടങ്ങണോ അല്ലെങ്കിൽ 11 ആണോ? 11 മുതൽ പ്രഭു. 11 മുതൽ. വായിച്ചില്ലേ? ഇല്ലേ? ഇല്ല പ്രഭു. ഹരേ കൃഷ്ണ. ശരി. ഓക്കെ, നമ്മളിപ്പോ ഈ അധ്യായം എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അല്ലെ ഈ അധ്യായം നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണം എന്ന് പറഞ്ഞാൽ എത്ര ഗുണം ഉണ്ട്? ആരെങ്കിലും ഒന്ന് പറയാൻ പറ്റും? ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങൾ എത്ര ഗുണമുണ്ട്? ഭൗതിക പ്രകൃതി 3 ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ അത് ഏതൊക്കെയാണ് ഒന്ന് പറയാൻ പറ്റും ആരെങ്കിലും? മെയിനായിട്ട് അധ്യായം കൃഷ്ണ. ത്രിഗുണങ്ങൾ എത്ര ഉണ്ട് ഭൗതിക പ്രകൃതിക്ക്? ത്രിഗുണങ്ങൾ എന്നും പറയില്ല, അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ ത്രിഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ട്? 3 ഗുണങ്ങൾ. ഭൗതിക പ്രകൃതി 3 ഗുണങ്ങൾ ഏതൊക്കെയാ? ഹരേ കൃഷ്ണ. ഞാൻ പറഞ്ഞ കേൾക്കണില്ലേ? രജോഗുണം,
ഓക്കെ. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. രജോ ഗുണം, തമോ ഗുണം അല്ലെ? അതിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഗുണം ഏതാ? ഫസ്റ്റ് നമ്പർ 1 സത്വഗുണം. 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 രജോ ഗുണം എന്ന് പറഞ്ഞാൽ അത് അതിന് താഴെയുള്ള അല്ലെ? തമോ ഗുണം എന്ന് പറയുമ്പോൾ അതിനേലും വീണ്ടും താഴെയുള്ളത് അല്ലെ? അപ്പൊ സത്വഗുണത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാ? സാധാരണ ജനറൽ ആയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടല്ല, എന്താണ് സത്വഗുണം എന്ന് പറയുമ്പോൾ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? എന്താ സത്വഗുണം എന്ന് പറയുമ്പോ? നമ്മൾ രജോ ഗുണമുണ്ട്, അതേപോലെ തന്നെ തമോ ഗുണമുണ്ട്. അതിൽ സത്വഗുണം എന്ന് പറയുമ്പോ എന്താ? സാത്വികമായ സ്വഭാവം. ഹരികൃഷ്ണ. എന്താ പറഞ്ഞത്? ക്ലിയർ ആയില്ല. ഹരികൃഷ്ണ, സാത്വികമായ ഗുണങ്ങള്. സത്യമായിട്ട് ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്നും കൂടെ ക്ലിയർ ആക്കാൻ പറ്റുമോ? സത്യമായിട്ട് ഗുണം എന്ന് പറയുമ്പോൾ എന്താണ്? സാത്വികമായിട്ട് ഗുണം എന്ന് പറയുമ്പോൾ ഭൗതിക ദുഃഖത്തിൽ നിന്നും അധികം ബാധിക്കാത്ത. എന്താ? കേട്ടില്ല. ആഹാര രീതിയിലായാലും ജീവിത രീതിയിലായാലും ഒരു സാത്വികമായ ഒരു രീതിയിൽ പാലിക്കുന്ന ആളുകള്. ഓക്കെ. അപ്പൊ സാത്വികമായിട്ട് ഗുണങ്ങൾ എന്ന് പറഞ്ഞത് സാത്വികമായിട്ടുള്ള ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എല്ലാ കാര്യങ്ങളും ഭൗതികമായിട്ടും ആത്മീയമായിട്ടും ഒക്കെ കുറച്ച് അറിവുണ്ടാവും അല്ലെ? അപ്പൊ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ വേദങ്ങൾ പറഞ്ഞിട്ടുള്ള രീതിയിൽ വേദ നിർമ്മിതങ്ങളായ മീൻസ് അതിന്റെ റൂൾസുകളൊക്കെ ജീവിതത്തിൽ പാലിച്ച് അങ്ങനെ പോകുമ്പോ ആ ജ്ഞാനം കുറെ കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് അവര് ജീവിതം അതിനനുസരിച്ച് ചിട്ടപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പൊ കമ്പാരിറ്റീവ്ലി അവരുടെ ലൈഫ് കുറച്ച് ബെറ്റർ ആയിട്ട് മാറും. അതാണ് സാത്വികമായിട്ടുള്ള ഗുണം എന്ന് ജനറൽ ആയിട്ട് പറയുമ്പോൾ. പിന്നെ രാജസീയമായിട്ട് അവരെ പ്രത്യേകത രാജസീയമായിട്ടുള്ള ഗുണം എന്ന് പറയുമ്പോ ഭൗതിക സുഖങ്ങളിലുള്ള താല്പര്യം. ഭൗതികയോട് ഭയങ്കര താല്പര്യമായിരിക്കും അല്ലെ? മറ്റേ തമോ ഗുണം എന്ന് പറയുമ്പോൾ തമോ ഗുണം എന്ന് പറയുമ്പോൾ അവർക്കുള്ള പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാല് അവർ ഈ അവസ്ഥ ഈ ഫോട്ടോ കണ്ടിരിക്കണം. ഞാൻ ചെയ്തിട്ടില്ല, ഒരു സെക്കൻഡ് ഞാനൊന്ന് ഷെയർ ചെയ്തോട്ടെ. ഒരവസ്ഥയാണ് ഇത്, അഡിക്ഷൻ. അവർക്കാണ് ജീവിക്കണം, അവർക്ക് വേണ്ടിയല്ല. രണ്ടുപേർക്കും അവർക്കും ഉപകാരം ഉണ്ടാവില്ല, സമൂഹത്തിന് ഉപകാരം ഉണ്ടാവില്ല. അങ്ങനത്തെ ജീവിത രീതി വരുമ്പോഴാണ് അത് തമോ ഗുണം എന്ന് പറയുന്നത് അല്ലെ? ഓക്കെ. ഇനി നമ്മൾ അതിൽ തന്നെ വരുന്നതാണ് 11ാമത്തെ ശ്ലോകമാണ്. സർവദ്വാരദേഹാസ്മിൻ പ്രകാശോപജായതേ ജ്ഞാനം യഥാ തദ്വിദ്യാദ് വിവിധം സത്വമിത്വതാം. ശരീരത്തിലെ എല്ലാ ദ്വാരങ്ങളും ജ്ഞാനത്തെ പ്രകാശിതമാകുമ്പോൾ സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടുന്നു. അപ്പൊ എന്താണ് സത്വഗുണത്തിൽ വരുമ്പോൾ എന്താണ്? നമുക്കറിയാം നമ്മളെ ശരീരത്തിൽ 9 ദ്വാരങ്ങൾ ഉണ്ടെന്ന് അറിയാം. 2 കണ്ണുകൾ, 2 ചെവികൾ, 2 നാസോദ്വാരങ്ങൾ, വായിൽ, ലിംഗം, മലദ്വാരം. അപ്പൊ അങ്ങനെ 9 ദ്വാരങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. ഈ 9 ദ്വാരവും അതായത് കംപ്ലീറ്റ് ശരീരം മുഴുവനും സാത്വികമായിട്ട് വരുമ്പോൾ പ്രകാശമാവുന്ന പറയുന്നത്. അതൊന്ന് പ്രകാശം എന്ന് പറഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ് ഒരു പ്യൂരിഫിക്കേഷൻ ഫോമിലേക്ക്, ആത്മീയ ലെവലിലേക്ക് വരുമ്പോൾ നമ്മൾ ഒരു പ്യൂരിഫിക്കേഷൻ ഫോമിലേക്ക് നമ്മൾ നടന്നിട്ടുണ്ട്. 100% അല്ല, എന്നാലും താഴത്തെ നമ്മൾ മുകളിലേക്ക് തന്നെ അവിടത്തോങ്ങിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഭക്തിയിലേക്ക് കൂടുതൽ മുന്നേറാൻ നമുക്ക് സാധിക്കുള്ളൂ എന്ന് പറയുന്നത്. അറ്റ്ലീസ്റ്റ് സത്വഗുണത്തിലേക്ക് എത്തണം. രജഗുണത്തൊക്കെ വരുമ്പോൾ എന്താണ്? നമുക്ക് എപ്പോഴും ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, നമുക്ക് പല കാര്യങ്ങളും നേടണം, അത് മാത്രം ചിന്ത ഉണ്ടാവുള്ളൂ. വേറെ ഒരു ചിന്ത നമ്മുടെ ലൈഫിൽ ഉണ്ടാവില്ല. ഭൗതികത്തിന്റെ ഏറ്റവും അൾട്ടിമേറ്റ് പോയിന്റാ ഭൗതികതയുടെ ചിന്താഗതി. അതിനല്ലേ നമുക്ക് ഒന്ന് കിട്ടും, പിന്നെ അത് ചെയ്യും, അങ്ങനെ ഓട്ടം തന്നെ ആയിരിക്കും. ആഗ്രഹങ്ങൾ, അത്യാഗ്രഹങ്ങളായിരിക്കും ഏത് സമയത്ത്. പക്ഷെ സാത്വികം എന്ന് പറയുമ്പോൾ അതൊന്ന് മനസ്സിലായി പതുക്കെ നമ്മൾ ആത്മീയതയിലേക്ക് നമ്മൾ കടക്കണം. ജ്ഞാനം നമുക്ക് കിട്ടണം. അപ്പൊ എന്താണ് സത്യം, ഇതൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ ജീവിതം അതിനനുസരിച്ച് രീതിയിൽ നമുക്ക് പതുക്കെ സെറ്റ് ചെയ്യാൻ പറ്റും എന്ന് പറയണം. അങ്ങനെ വരുമ്പോഴാണ് അത് സാത്യം. അപ്പൊ സാത്വിക ഗുണത്തിൽ എത്തിക്കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് നമുക്ക് ഒന്ന് ഭക്തിയിലേക്ക് നമുക്ക് മുന്നേറാൻ കഴിയുള്ളൂ എന്ന് പറയുന്നത്. അപ്പൊ അതാണ് അവിടെ വരുമ്പോൾ നമ്മൾ ശരീരം മുഴുവനും എന്ത് പ്രകാശമാനമായി തീരുന്നവർ പ്രവേശനത്തിന് പൂരിപ്പിച്ച ആത്മീയത കുറച്ചും കൂടെ ആ ഉയർന്ന ലെവലിലേക്ക് നമുക്ക് എത്താൻ കഴിയും. അതാണ് പറയുന്നത്. പിന്നെ അടുത്ത ശ്ലോകം. ലോഭ പ്രവൃത്തി ആരംഭ കർമ്മണാമംശ സ്പൃഹ രജസ്ഥാനി ജായതേ വിവർത്തേ ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, രജഗുണം വർദ്ധിക്കുമ്പോൾ അതികഠിനമായ ആസക്തി, ബലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം,
അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാവുന്നു. അപ്പൊ അടുത്ത പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവര് പ്രത്യേകിച്ച് രജോ ഗുണക്കാർക്കുള്ള പ്രത്യേകത എന്ന് പറയുന്നത് അവർക്ക് എപ്പോഴും ഭയങ്കര ആഗ്രഹമായിരിക്കില്ല, അടക്കാനാവാത്ത ആഗ്രഹമായിരിക്കും. അതാണ് അവരുടെ പ്രശ്നം. അവർ എന്തിനു കഠിനമായിട്ട് പ്രയത്നിക്കും, അവർ എന്തിനു വേണ്ടി ഇങ്ങനെ പ്രയത്നിച്ചു കൊണ്ടിരിക്കും. അവരെ ഫലങ്ങൾ പ്രതീക്ഷിച്ചിട്ട് അവർ ഓരോ കാര്യങ്ങളും അവർ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു പറയുന്നത്. അതാണ് ശരിക്കും രജോ ഗുണത്തിലുള്ളവരത്. പിന്നെ അടുത്തത് പറയുന്നത് അപ്രകാശോ പ്രവർത്യശ്ച പ്രമാദോ മോഹം ഏവച തമശ്ചാനി ജായതേ വിബദ്ധേ കുരുനന്ദന. തമോ ഗുണം വളരുമ്പോൾ തേജസ് ഇല്ലായ്മ, അകർമ്മണത, പ്രമാദം, വ്യാമോഹം എന്നിവ വരും എന്നാ പറയുന്നത്. കാരണം ആ ലെവലിലെത്തുമ്പോൾ തമോ ഗുണത്തിൽ വരുമ്പോ ഞാൻ പറഞ്ഞില്ല, അവർക്ക് ഒരു ലക്ഷ്യം ഉണ്ടാവും, ജീവിതത്തിലേക്ക് ഒരു ലക്ഷ്യമുണ്ടാവും, തേജസ്സുമില്ല, പിന്നെ നിയന്ത്രിത തത്വം അനുസരിച്ചല്ല തന്നിഷ്ടം പോലെ ആയിരിക്കും അവർ പ്രവർത്തിക്കും. അവര് ഒരു ഉദ്ദേശമില്ലാതെ ആയിരിക്കും, അവർ എന്തിനാണ് പ്രവർത്തിക്കൊണ്ടെന്ന് അറിയില്ല. അതാണ് നമ്മള് പറഞ്ഞില്ല, നീചമായിട്ടുള്ള ലെവലിൽ ജീവിക്കുന്ന വ്യക്തികൾ, അവര് പ്രത്യേകിച്ച് ഡ്രഗ് അഡിക്റ്റഡ് അല്ലെങ്കിൽ ലിക്കർ അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് അങ്ങനത്തെ ഉള്ള എല്ലാവരും ക്രിമിനൽസ്, ഇതൊക്കെ ആ കാറ്റഗറിയിലാണ് വരുന്നത്. അവർക്ക് എന്ന് പറയുന്നത് അവർക്ക് തമോ ഗുണം വരും, തേജസ് ഇല്ലായ്മ, അതൊക്കെ അവരെ കൂടെ വരുന്ന പറഞ്ഞു. അവർ പറഞ്ഞത് അവര് ഒരു ഉദ്ദേശമില്ലാതാണ് പ്രവർത്തിക്കാൻ, അവർ എന്തിനാ ചെയ്യേണ്ടതെന്ന് അവർക്ക് അറിയില്ല. അതേപോലെ ആയിരിക്കും, തന്നെ ഇഷ്ടം പോലെ ആയിരിക്കും അവർ. അപ്പൊ അത് മൃഗതുല്യമായി മാറണം അവരുടെ ജീവിതം. അതായത് മൃഗങ്ങളും അതേപോലെ തന്നെ അല്ലെ, മൃഗങ്ങൾ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാം. അപ്പൊ അതാണ് അതേപോലെ തന്നെ ആയി മാറുന്നത്. അതാണ് തമോ ഗുണത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ ഇത് പറയുന്നത് ഈ ഫോട്ടോഗ്രാഫി കാണിച്ചിരിക്കുന്ന പോലെ തന്നെ തമോ ഗുണം വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഇതാണ് ക്ഷേത്രങ്ങൾ, അത് ഓട്ടോമാറ്റിക് സാത്വിക ഗുണമാണ്. ഇപ്പൊ ഇതുപോലെ തന്നെ സിറ്റീസ്, അത് ഓട്ടോമാറ്റിക് ആയിട്ട് മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രജോ ഗുണമാണ്. പിന്നെ ഇത് തമോ ഗുണമാണ്. അവർക്ക് എവിടെ പോകണ്ടെന്നും കൂടെ അറിയില്ല, അതടക്കം അവര് അടച്ചുവെച്ചിരിക്കുന്ന പോലെയാണ്. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അവർക്ക് ഒരു പിടുത്തില്ലാത്ത അവസ്ഥ. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ സിറ്റീസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഓട്ടമായിരിക്കും അല്ലെ, ഇവിടെ എന്ന് പറഞ്ഞാൽ ശാന്തി കിട്ടും. നമ്മളെ ക്ഷേത്രങ്ങൾ അതാണ് അതിന്റെ ഒരു കമ്പാരിസൺ ആണ് കാണിച്ചിട്ടുള്ളത്. അത് പിന്നെ യഥാ സത്തോ പ്രവർത്തോ പ്രളയം യാന്തി ദേഹാഭൃത് തദോത്പിതം ലോകം അമലാൻ പ്രതിപദ്ധ്യതേ. സാത്വികന്മാർ മരിക്കുമ്പോൾ ഋഷിമാരുടെ നിർമ്മലമായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. അപ്പൊ സാത്വികന്മാർ, പിന്നെ ഇനി അതിന്റെ ഓരോ കാറ്റഗറി ഓരോ പറഞ്ഞു. സാത്വികം എന്താണെന്ന് രജോ തമോ ഗുണങ്ങൾ പറഞ്ഞു. ഇനി സാത്വികന്മാർ അവര് മരണസമയത്ത് പറയുമ്പോൾ അവര് മരിച്ചു കഴിഞ്ഞാല് അവര് സത്വഗുണത്തിൽ സമ്പന്നർ ബ്രഹ്മലോകം, ജനലോകം മുതലായ ഉത്തമ ഗ്രഹങ്ങളിൽ എത്തിച്ചേരുന്നു. അപ്പൊ ദേവന് തുല്യമായ ആനന്ദവും അവൻ അനുഭവിക്കുന്ന പറഞ്ഞു. അപ്പൊ സത്വഗുണത്തിലേക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് നമ്മളെ അടുത്ത ജന്മത്തിൽ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് ഉന്നതമായ ലോകത്തിലേക്ക് പോകുന്ന പറഞ്ഞു. നമുക്കൊരു മുകളിലേക്ക് 7-14 ലോകങ്ങൾ അറിയാം അല്ലെ, ബ്രഹ്മലോകം വരെയുള്ള ലോകങ്ങള് പറയുന്നത് സ്വർഗ്ഗലോകം, അതേപോലെ തന്നെ ജനകലോകം, തപോലോകം, അങ്ങനെ പറഞ്ഞ ഉന്നതമായിട്ടുള്ള ബ്രഹ്മലോകം വരെ അവർക്ക് പോകാൻ കഴിയുന്ന പറയുന്നത്. അപ്പൊ അങ്ങനെ അതാണ് സത്വഗുണത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു. പിന്നെ അടുത്തത് ഇത് പറഞ്ഞത് രജസി പ്രളയം ഗത്ത കർമ്മസംഘർഷു ജായതേ തഥാ പ്രലീനീന സ്തംസി മൂഢയോനേഷു ജായതേ. രജോഗുണത്തിനെ പറ്റി പറഞ്ഞ് അവര് മരിക്കുമ്പോൾ, അവര് മരണസമയത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് രജോഗുണത്തോട് മരിക്കുകയാണെങ്കിൽ ബലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവിടെ ജനിക്കും. തമോഗുണത്തോടെ മരിക്കുന്നവരാവട്ടെ മൃഗങ്ങളായിട്ടാണ് പിറക്കുക. അപ്പൊ രജോ ഗുണമുള്ളവരുന്ന വീണ്ടും ഭൂമിയിൽ തന്നെ വീണ്ടും ജനിക്കും. കാരണം അവർക്ക് ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്യാനും ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും അവരുടെ ലൈഫ്. പക്ഷെ തമോ ഗുണത്തിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് മൃഗത്തില് ആ ലെവലിലേക്കാണ് താന്നു പോവാന്ന് പറയണം. മൃഗത്തിന് തുല്യമായി അവർ തോന്നിയ പോണല്ലേ ജീവിക്കുന്നത്. അപ്പൊ ഭഗവാൻ അതുപോലെ തോന്നിയ പോലെ ജീവിക്കാൻ പറ്റുള്ള ഒരു ജന്മം എന്ന് പറഞ്ഞ മൃഗമാണ്. അപ്പൊ മൃഗമായിട്ടുണ്ട് നമ്മളെ അങ്ങോട്ട് വിടും, അത്ര ഉള്ള അതിന്റെ കാര്യം. അപ്പൊ മൃഗജന്മമായിരിക്കും തമോ ഗുണത്തിലുള്ളവർക്ക് സംഭവിക്കാന്ന് പറയുന്നത്. പിന്നെ അടുത്ത ശ്ലോകം കർമ്മണ സുഹൃദസ്വാഹ സാത്വികം നിർമ്മലം ഫലം സജസ്തു ബലം ദുഃഖം അജ്ഞാനം തമസേ ഫലം. സൽക്കർമ്മത്തിന്റെ ബലം വിശുദ്ധമാണ്, അത് സാത്വിഗുണത്തിൽ എന്ന് പറയപ്പെടുന്നു. രജോ ഗുണത്തിന്റെ പ്രവൃത്തി ബലം ദുഃഖമാവുന്നു, തമോ ഗുണത്തിന്റെ പ്രവർത്തനം ഔഢ്യവും അജ്ഞാനവുമാവുന്നു. പിന്നെ ഓരോതിനെ പറ്റി വീണ്ടും വർണ്ണിക്കുകയാണ്. കാരണം എന്താണ് നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നു, ഫലം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമല്ലേ. അപ്പൊ സാത്വികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് സാത്വികമായിട്ടുള്ള കർമ്മങ്ങൾ സാത്വികർ ചെയ്യുമ്പോൾ അതെന്താണ്, ഫലം വിശുദ്ധമായി ും നല്ല കാര്യങ്ങളായിരിക്കും അത് ചെയ്യാൻ. അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സാത്വികമായിട്ടുള്ള കാര്യങ്ങൾ, നല്ല കാര്യങ്ങളായിരിക്കും, അത് വിശുദ്ധമാണ്. പിന്നെ രജോ ഗുണത്തിൽ ചെയ്യുന്ന ഫലം ദുഃഖമാവുന്നു. രജോ ഗുണക്കാർ ചെയ്യുന്നത് കാരണം എന്ന് വെച്ചാൽ അവർക്ക് എപ്പോഴും ആഗ്രഹങ്ങൾ, അപ്പൊ അത് കിട്ടാണ്ട് വരുമ്പോൾ ദുഃഖത്തിലേക്ക് വരും. പിന്നെ അടുത്തവർക്ക് എന്ന് പറഞ്ഞാൽ തമോ ഗുണത്തിലുള്ള പ്രവർത്തന ഫലം ഔഢ്യവും അജ്ഞാനം, അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, അവർ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതിന്റെ ഫലം എന്നും നമുക്ക് പ്രതീക്ഷിക്കാനില്ല. അവരെ അജ്ഞാനജന്യമായിരിക്കും അവരെ ഫലം എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം സത്താംസ സംജായതേ ജ്ഞാനം രജസോ ലോഭ ഏവ സ പ്രമാദമോഹ തമസോ ഭവതോ ജ്ഞാനമേവ ജ
സത്വഗുണത്തിന് യഥാർത്ഥ ജ്ഞാനവും, രജസ്സിന് ലോഭവും, തമസ്സിന് പ്രമാദവും മോഹം മൗഢ്യം എന്നിവയും ഉണ്ടാകുന്നു. അപ്പൊ എന്താണ് ശരിക്കും സാത്വിക ഗുണത്തിൽ നിന്ന്, സാത്വികം എന്ന് പറയുമ്പോൾ യഥാർത്ഥ ജ്ഞാനത്തിലേക്ക് കടക്കാൻ കഴിയുന്നതാണ്. യഥാർത്ഥ ജ്ഞാനം എന്ന് പറഞ്ഞാൽ നമുക്ക് പതുക്കെ പതുക്കെ ഭഗവാനെ നമുക്ക് മനസ്സിലാവാൻ കഴിയുന്നതാണ് പറഞ്ഞത്. അതാണ് സാത്വിക ഗുണത്തിന്റെ പ്രത്യേകതകള്. പിന്നെ അടുത്തത് രജോ ഗുണം എന്ന് പറഞ്ഞു വെച്ചാൽ അവർക്ക് ലോഭം, അത് കുറച്ചേരത്തെ പറഞ്ഞല്ലേ, അവർക്ക് ആഗ്രഹങ്ങളായിരിക്കും. പിന്നെ തമസ് എന്ന് പറയുമ്പോൾ അവർക്ക് മോഹം മൗഢ്യം, അതൊക്കെ ആയിരിക്കും അവർക്ക് ഉണ്ടാവുന്ന കാര്യങ്ങളും അതായിരിക്കും എന്നാ പറഞ്ഞത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണബോധത്തിൽ കൂടെ കടക്കും. കൃഷ്ണബോധം എന്ന് പറഞ്ഞ സാത്വിക ഗുണത്തിന്റെ മുകളിലുള്ള അവസ്ഥയാന്ന് പറയുന്നത്, വിശുദ്ധ സത്വഗുണം എന്നാ പറയുന്നത്. അതിലേക്ക് നമുക്ക് കടങ്ങാം. അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മൾ സാത്വിക ഗുണത്തിലേക്ക് കടന്നാലോ വിശുദ്ധമായ സത്വഗുണത്തിലേക്ക് അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിലേക്ക് പൂർണ്ണമായിട്ട് നമുക്ക് മാറാൻ കഴിയുള്ളൂ. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. നമ്മളിപ്പോ ചിലപ്പോ ലെവലിൽ നമ്മൾ ചിലപ്പോൾ തമോ ഗുണമാണെങ്കിലും എന്ത് ഗുണമാണെങ്കിലും നമ്മൾ അത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം. മുകളിലേക്ക് കയറാം. നമ്മൾ സാത്വികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പതുക്കെ കടക്കണം. അതാണ് ഇതിൽ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളോട് പറയുന്ന കാര്യങ്ങൾ. പിന്നെ ഊർത്തം ഗച്ഛതി സത്വസ്ഥ മതോദിഷ്ടത്തി രാജസ ജഗനജ്ഞ ഗുണവൃത്യസ്ഥ അതോ ഗച്ഛന്തി താമസ. സാത്വിക സ്വഭാവക്രമമാണ് ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. പ്രകൃതമുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോഗുണത്തിനടിപ്പെട്ട നരങ്ങളിൽ പോയി നിലം വധിക്കുകയും ചെയ്യുന്നു. അതിന് വേറെ രീതിയിലാണ് പറഞ്ഞു തരുന്നത്. അതിപ്പോ നമ്മൾ പറഞ്ഞ പോലെ തന്നെ, കാരണം സാത്വിക സ്വഭാവങ്ങൾ ഉന്നത ഗ്രഹങ്ങളിലേക്ക് പോകും. രാജസമുള്ളവർ നമ്മൾ ഭൂലോകത്ത് തന്നെ വീണ്ടും ജനിക്കും. തമോ ഗുണത്തിലുള്ള നരങ്ങൾ, അതായത് പാപഗ്രഹങ്ങൾ അല്ലെങ്കിൽ അൾട്ടിമേറ്റ് പാതാളം വരെയുള്ള ഭൂമിയുടെ താഴത്തേക്ക് അവർ പോയിക്കൊണ്ടിരിക്കുന്നു പറയണത്. അടുത്ത ശ്ലോകം. ജ്ഞാനം ഗുണേഭി കർത്താരം യഥാഷ്ടാനുപശ്യന്തി ഗുണേ ബൈശ്ച പരം വേദി ആത്മാവം സോതി ഗച്ഛതി. യാതൊരു കർമ്മത്തിനും പ്രകൃതിയുടെ ത്രിഗുണങ്ങളല്ലാതെ വേറെ കർത്താവില്ലെന്ന് ശരിയായി മനസ്സിലായും ഗുണാതീതനായ ഭഗവാൻ അറിയാൻ ചെയ്തവൻ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കുന്നു. അപ്പൊ അതിന് ആധ്യാത്മിക പ്രകൃതി എന്ന് പറയുമ്പോൾ അൾട്ടിമേറ്റ് എവിടെ എത്തി നമ്മള്? അത് ഭഗവാനിൽ എത്തിക്കഴിഞ്ഞല്ലേ. ഭഗവാൻ എന്ന് പറയുമ്പോൾ ആ വിശുദ്ധ സത്വഗുണം എന്ന് പറഞ്ഞല്ലേ, ആ വിശുദ്ധ സത്വഗുണത്തിലേക്ക് നമ്മൾ എത്തണപ്പോഴാണ് നമ്മൾ ഈ ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. ത്രിഗുണത്തിന്റെ അപ്പുറത്തിലേക്ക് നമ്മൾ കടക്കണം. അപ്പോഴാണ് നമുക്ക് ആ വിശുദ്ധ സത്വഗുണം, അതാണ് പറഞ്ഞത്. അങ്ങനെ എത്തുന്ന വ്യക്തികൾ അവർക്ക് മനസ്സിലാവും, അങ്ങനെ അറിയുന്നവൻ എന്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കുന്നു പറഞ്ഞു. എവിടെ? അതായത് ഈ ത്രിഗുണങ്ങളല്ലാതെ വേറെ കർത്താവില്ല എന്ന് ശരിയെ മനസ്സിലാക്കിയും ഗുണാതീതനെ ഭഗവാൻ അറിയുന്നതും ചെയ്യുന്നത്. അത് ഈ 3 ഗുണത്തിൽ നിന്നും രക്ഷപ്പെട്ട വ്യക്തിയാണ് ശരിക്കും ആധ്യാത്മിക പ്രകൃതി അല്ലെങ്കിൽ ഭഗവാനെ പ്രാപിക്കും പറയുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് എല്ലാത്തിന്റെ കാരണം. അത് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാന്റെ ലോകത്തിലേക്ക് എത്താൻ കഴിയും, അല്ലെങ്കിൽ ഭഗവാനെ നമുക്ക് അറിയാൻ കഴിയും. അതാണ് പറയുന്നത്. അടുത്ത ശ്ലോകം. ദേഹിദേഹസമുദ്ഭവാൻ ജന്മ മൃത്യു ജരാ ദുഃഖർ വിമുക്തോ മൃതമസ്നുതേ. ശരീര സംബന്ധികളായി ഈ 3 ഗുണങ്ങളെയും അതിക്രമിച്ചാൽ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവനെ ജനന മരണ വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതാസ്വദിക്കാം. അപ്പൊ എന്താണ് പറയുക? ഈ ത്രിഗുണങ്ങൾ എന്ന് പറയുമ്പോൾ അത് ഭൗതികതയാണ്, ഭൗതികതയുടെ നിയമങ്ങളാണ്, അല്ലെങ്കിൽ ഭൗതികയുടെ ശക്തികളാണ് ഈ 3 എണ്ണം. അപ്പൊ അവിടെ നിന്ന് നമ്മൾ അതിനെ അതിക്രമിച്ചു കഴിഞ്ഞാൽ മാത്രമേ, ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ ഭൗതിക പ്രകൃതിയിൽ വിട്ടാൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുള്ളൂ? നമുക്ക് ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മാറണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ഭൗതിക പ്രകൃതിയിൽ നിന്ന് മാറണം. വളരെ സിമ്പിൾ ആണ് അല്ലെ? അവിടെ നിന്ന് മാറണം. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് ജീവിതത്തിൽ അമൃത ആസ്വദിക്കാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് മരണം എന്നുള്ള അവസ്ഥയിലേക്ക് നമുക്ക് ആവേണ്ട തന്നെ ആവശ്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ആത്മീയതയിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ശരീരം ഇവിടെ വെക്കുന്നു മാത്രം. വലിയ വലിയ ആചാര്യന്മാരെ പോലെ അവർ അൾട്ടിമേറ്റ് അവര് മുക്താത്മാക്കളായി മാറിയിട്ടുണ്ടാവും. പക്ഷെ അവര് ശരീരം ഇവിടെ ഉണ്ടെന്ന് മാത്രം, അത് അവര് ആവശ്യം വരുമ്പോൾ അത് ഇവിടെ ഇട്ടെന്ന് പോകണമാണ് ശരിക്കും. അങ്ങനെയാണ് അതിന്റെ സ്ഥിതി പറഞ്ഞത്. അതാണ് പറഞ്ഞത്, മുതലേ ക്ലേശിന്ന് മുക്തനായി ജീവിതത്തിൽ തന്നെ അമൃതാസനം. അപ്പൊ നമ്മുടെ ഈ ജീവിതത്തിൽ തന്നെ അമൃത്, അതായത് ഭഗവാനെ നമുക്ക് കിട്ടുമ്പോ അത് അമൃതിനെ തുല്യാണ് അല്ലെ? അത് പരമാനന്ദമാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൗതിക ശരീരസ്ഥനാണെങ്കിലും ആധ്യാത്മിക ജ്ഞാനം വളർത്തെടുക്കുന്നവന് ത്രിഗുണ സ്വാധീനതയിൽ നിന്ന് മുക്തനാകാം. ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ആധ്യാത്മിക ജീവിതത്തിന്റെ ആനന്ദം അയാൾക്ക് അനുഭവിക്കുകയും ചെയ്യാം. അതാണ് അതിൽ പറയുന്നത്. കാരണം നമ്മള് ശരീരസ്ഥനാണെന്നുള്ള സംഭവം തന്നെ ഉണ്ടാവില്ല. പിന്നെ അവിടെ ഉണ്ട്, ശരീരമുണ്ട്. പക്ഷെ എന്തായാലും ആ ശരീരത്തിനുള്ളിൽ തന്നെ ഇരുന്നു കൊണ്ട് നമുക്ക് ആ പരമമായ ആനന്ദം നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം.
കൈർലിംഗൈ സ്ത്രീം ഗുണാത്നേതാൻ അതീതോ ഭവതി പ്രഭോ കിമാച്ചാരകഥം ചെയ്താം സ്ത്രീൻ ഗുണാതീതി വർദ്ധതേ. അർജുനൻ ചോദിച്ചു, പ്രഭു ത്രിഗുണങ്ങൾ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തായാലും എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം, അയാൾ എങ്ങനെ ഈ പ്രകൃതി ഗുണങ്ങൾ അതിക്രമിക്കുന്നു. അപ്പൊ അർജുനൻ ചോദിക്കുന്നു, ഇങ്ങനെയുള്ള വ്യക്തിനെ എങ്ങനെ തിരിച്ചറിയാം എന്നാണ് ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിക്കുന്നത്. എങ്ങനെയാണ് ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ച ഒരു വ്യക്തിയുടെ ഗുണങ്ങൾ എങ്ങനെയായിരിക്കും, അയാളെ പെരുമാറ്റം എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത് അവരെ ഗുണങ്ങൾ എന്താക്കിയാണെന്ന് ഭഗവാൻ പറയുന്ന ശ്ലോകമാണ് ശ്രീ ഭഗവാനുവാച പ്രകാശം ചം പ്രവർത്തിം ച മോഹമേവജ്ജ പാണ്ഡവാനാദോഷ്ടി സംപ്രവർത്താനി നാനിവർത്താനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണേര്യോ ന വിജാലതേ ഗുണവർത്തന്തിത്യവ്യം യോ വദ്ദിഷ്ടതി നേക്തദേ സമദുഃഖ സുഖദുഃഖ സ്വസ്ഥ സമലോഷ്ടാസ്കവകാഞ്ചന തുല്യപ്രിയ പ്രിയധീര സ്തുല നിന്ദാത്മ സംസൃതി മാനപമാനയോസ്തതുല്യ തുല്യോ മിത്രാരി പശ്യയോ സർവാരംഭ പരിത്യാഗി ഗുണാതീത സ ഉച്യതേ. ശ്രീ ഭഗവാൻ പറയാണ്, ഹേ പാണ്ഡുപുത്ര, പ്രകാശത്തിന്റെയോ ആസക്തിയുടെ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ, അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ, പ്രകൃതി ഗുണങ്ങൾക്കുള്ളതാകുന്ന പ്രതികാരങ്ങൾ ആര് പ്രക്ഷുബ്ധനാകാതിരിക്കുന്നുവോ, ത്രിഗുണങ്ങളാണെന്നുള്ള പ്രവർത്തനനിരങ്ങളായിരിക്കുന്നത് മനസ്സിലാക്കി ഉദാസീനം അവയ്ക്ക് അതീതനുമായിരിക്കുന്നുവോ, ആത്മനിഷ്ഠമായ സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നുവോ, ആരുടെ ദൃഷ്ടിയും മൺകട്ടയും കല്ലും ഒരേപോലെ വ്യത്യസ്തമല്ലയോ, ആർക്ക് പ്രിയമായി യാതൊന്നും ഇല്ലയോ, ധീരനും നിന്ദകളും സ്തുതികളും മാനത്തിൽ അപമാനങ്ങളും സമചിത്തനും ശത്രുഭേദമില്ലാത്തനും നിരുദ്യുപ്തനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. അപ്പൊ ഇത് നമ്മൾ ഇതിന് മനസ്സിലാക്കേണ്ടത് ഇത്രയുള്ളൂ. ഭൗതിക പ്രകൃതിയിലാണ്, പ്രകൃതിയുടെ ശക്തി കൊണ്ടാണ് ഇതൊക്കെ നമുക്ക് തോന്നുന്നത്. അത് മാറിക്കഴിഞ്ഞാൽ നമ്മൾ ആത്മീയതയിലേക്ക് കടന്നു കഴിഞ്ഞു. അപ്പൊ അവിടെ എത്തുമ്പോൾ നമുക്ക് കല്ലായാലും അതിലെ മൺകട്ടയായാലും കല്ലായാലും പൊന്നായാലും ഇതൊക്കെ നമുക്ക് ഒരേപോലെ തോന്നുന്ന ഒരവസ്ഥ. അങ്ങനെ തോന്നുന്ന ഒരവസ്ഥയിൽ എത്തുമ്പോഴോ നമ്മൾ ഗുണങ്ങൾക്ക് അതീതനാവുള്ളൂ. അതാണ് ഒരു ഭക്തൻ. അപ്പൊ നമ്മൾ എത്ര ലെവലിലാണ് നമ്മൾ ചിന്തിച്ചാൽ മതി. നമുക്കതൊക്കെ ഇമേജ് ചെയ്യാൻ പറ്റുമോ? മൺകട്ടയും കല്ലും പൊന്നൊക്കെ ഒരേപോലെ കാണാവുന്നത് ഇല്ല അല്ലെ? അപ്പൊ അതാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത്, പതിതമായ ആത്മാക്കളിന് നമുക്ക് കലിയുഗത്തിന്റെ ധർമ്മം എന്നുള്ള നാമജപം ചെയ്ത് പതുക്കെ നമുക്ക് മുന്നിലേക്ക് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഇത്രയും ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തിനെ പ്യുവർ ഡിവോട്ടി എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ നമ്മൾ എല്ലാവരും ചെയ്യുന്നത് ഭക്തി പ്രാക്ടീസ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങൾ നമ്മളിൽ എത്തണം. അപ്പോഴാണ് അത് പറയുന്നത് ത്രിഗുണങ്ങൾക്ക് അതിക്രമിച്ചവൻ എന്ന് പറയുന്നത്. അപ്പൊ അത് പറഞ്ഞ ഓരോ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലെ. ആത്മനിഷ്ഠനായ സുഖദുഃഖങ്ങളെ തുല്യ നിലയിൽ കാണുന്നുവോ നമുക്ക് പറയാനൊക്കെ വളരെ ഈസിയാണ് അല്ലെ. പക്ഷെ അത് നമുക്കറിയാം, ആർക്ക് പ്രിയമോ അപ്രിയമായി യാതൊന്നും ഇല്ലയോ, അപ്പൊ അങ്ങനൊക്കെ. പിന്നെ ധീരന് നിന്ദകളും സ്തുതികളും മാനത്തിൽ അപമാനത്തിൽ, മാനം ഉണ്ടായാലും അപമാനത്തിൽ അതിലൊക്കെ ഒരേപോലെ കൈക്കൊള്ളാൻ. കാരണം അത് പറയുമ്പോ കറക്റ്റ് ആണ്, ഇതൊക്കെ ഭൗതികതയിലുള്ള കാര്യങ്ങളാണ്. ശരിക്കും ആത്മീയതയിൽ ഇതൊന്നും ഇല്ല. അപ്പൊ നമ്മള് ആത്മാവ് എന്ന് പറഞ്ഞാൽ പരമാനന്ദത്തിലുള്ളതാണ്. അപ്പൊ ഈ ഭൗതികതയിലുള്ള കാര്യം അതിനെ എഫക്ട് ചെയ്യേണ്ട കാര്യമില്ല. അത് നമ്മൾ ആ ലെവലിലേക്ക് നമ്മൾ ഉയരുമ്പോഴാണ് നമ്മൾ ഗുണാതീതൻ എന്ന് പറയുന്നത്. ഈ 3 ഗുണങ്ങൾക്ക് അതീതൻ, ഈ 3 ഗുണങ്ങൾക്ക് അപ്പുറത്ത് നമുക്ക് കടക്കണം. അവിടെ കടന്നാൽ മാത്രമേ ഭഗവാന്റെ ആ വിശുദ്ധ സത്വഗുണത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുള്ളൂ. അവിടെ എത്തുമ്പോഴാണ് ഈ പറഞ്ഞ ആ ക്വാളിറ്റി നമുക്ക് ലഭിക്കുക. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പതുക്കെയാണ് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിനതിൽ പറഞ്ഞ ഈ ജന്മത്തിൽ തീർക്കണം എന്നില്ല, തീരണമെന്നില്ല. അത് പല ജന്മങ്ങൾക്കായിട്ട് മാറും. അതപ്പോ ഈ ജന്മത്തിൽ തീർക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ജന്മത്തിൽ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് മുക്തമായ ആത്മാക്കളായിട്ട് നമുക്ക് മാറാൻ കഴിയും. പിന്നെ അടുത്ത ശ്ലോകം, മാം ചെയ്യാഭിചാരണോ ഭക്തിയോഗേന സേവദാസ ഗുണം സമ്മതി ദൈറ്റാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. പിന്നെ അതിന് വഴിയാണ് പറയുന്നത്. കാരണം നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ഇത്. ഇങ്ങനത്തെ ഒരു ക്വാളിറ്റി ഉണ്ടായാലും ആ വ്യക്തിനെ കറക്റ്റ് ഭക്തൻ എന്ന് പറയാൻ പറ്റുള്ളൂ. നമ്മൾ ഭക്തനിലേക്ക് എങ്ങനെ വരണം, അതിന് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് നമ്മൾ ചെയ്യേണ്ട കാര്യം പിഴയ്ക്കാതെ
മുടങ്ങാതെ ഭക്തിപൂർവ്വമായിട്ടുള്ള ഭഗവത് സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മളൊരു ദൃഢനിശ്ചയം എടുത്തിരിക്കണം. നമുക്ക് അതൊട്ടും പിഴയ്ക്കാൻ പാടില്ല. നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങൾ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം, അല്ലെങ്കിൽ ഭഗവാന്റെ ആ അവസ്ഥയിലേക്ക് നമുക്ക്, അല്ലെങ്കിൽ ഭഗവാന്റെ ലോകത്തിലേക്ക്, അല്ലെങ്കിൽ ഭഗവാനിലേക്ക് നമുക്ക് പൂർണ്ണ സമർപ്പണം നമുക്ക് ചെയ്യാൻ കഴിയും. അതിന് ചെയ്യേണ്ട കാര്യം നമ്മൾ ആ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് അതിന്റെ കാര്യം. കാരണം ഇതൊക്കെ പറഞ്ഞു ഇവിടെ എത്തിയപ്പോൾ ഭഗവാൻ കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആക്കി തുടങ്ങി. നമ്മൾ 2-ാം അധ്യായത്തിലെ ശ്ലോകം എനിക്ക് ഓർമ്മ വരുന്നു, 35 ശ്ലോകത്തിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വല്പം അഭ്യസ്യ ത്രായതോ മഹത്വോ ഭയാത് എന്ന് പറഞ്ഞു. അവിടെ വെച്ചുമ്പോ തുടക്കത്തിലാണ് നമ്മൾ അല്ലെ, തുടക്കത്തിൽ ഭഗവാൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും ഉദ്യമം എന്ന് പറഞ്ഞാൽ ഭയങ്ങളെ നമ്മളെ ഒഴിവാക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ എത്തുമ്പോ പതുക്കെ നമ്മൾ ചെറിയ കുട്ടികൾ LKG പോകുമ്പോൾ നമുക്ക് മിഠായി കൊടുത്തു വിടുന്ന പോലെ തന്നെ ആദ്യത്തെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. പിന്നെ കുടിച്ചു വരുമ്പോൾ പഠിക്കാൻ കുറെ ഉണ്ടാവും എന്ന് പറഞ്ഞ് ഇവിടൊക്കെ എത്തുമ്പോഴേക്കും ഭഗവാൻ പറഞ്ഞു തരുന്നത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ കാര്യം കണ്ടിന്യൂസ് ആയിട്ട് ദൃഢനിശ്ചയത്തോടെ ഭക്തിപൂർവ്വം ചെയ്യണം. അപ്പോഴാണ് നമുക്ക് ഗുണങ്ങൾക്ക് അതീതനാവുള്ളൂ. അങ്ങനെ ഗുണത്തിന് അതീതനാവുമ്പോഴോ നമ്മള് ബ്രഹ്മഭൂതായ കൽപ്പതേ ബ്രഹ്മപദത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയൂ. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭഗവാൻ പറയുമ്പോൾ പല രീതിയിലാണ് പറഞ്ഞു വരുന്നത്. ഇനീഷ്യൽ സ്റ്റേജിൽ വരുമ്പോൾ കുറച്ച് പറയും, കുറച്ചും കൂടെ അതിന്റെ അപ്പുറത്ത് പറയും. പിന്നെ അങ്ങനെ നമ്മളെ കൊണ്ടുപോവാണ് പതുക്കെ 18-ാം അധ്യായത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. നമ്മൾ അതിന് പതുക്കെ നമ്മൾ ഉയർത്തിക്കൊണ്ടുപോകണം. അപ്പൊ അവിടെ ആദ്യം ചെയ്തത് കറക്റ്റ് ആണ്. പറയില്ലേ സ്വല്പം അഭ്യസത്രായത് മഹത്വമായ എന്ന് പറയുമ്പോൾ അത് ചെയ്യണം. കുറച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ അത്രയും വലിയ കാര്യങ്ങൾ നമ്മൾ ചെയ്ത പോലെ തന്നെ ഒരു സ്കൂളിലോ അല്ലെങ്കിൽ കോളേജിൽ അഡ്മിഷൻ കിട്ടുന്ന പോലെ തന്നെ ആ അഡ്മിഷൻ നമുക്ക് കിട്ടണം. പിന്നെ നമ്മൾ ചെയ്യണം അവിടെ വെച്ചിട്ട്. അപ്പൊ അത് തന്നെ വലിയൊരു കാര്യമാണ്. ഇപ്പൊ നമ്മൾ കോളേജിൽ വലിയ എഞ്ചിനീയറിംഗ് മെഡിസിൻ ഒക്കെ അഡ്മിഷൻ കിട്ടണം, അത് തന്നെ വലിയ കാര്യം. അതേപോലെ തന്നെ ഇതിലേക്കുള്ള ആ കടക്കൽ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അത് കടന്നാൽ തന്നെ അതിന്റെ ഗുണങ്ങൾ കിട്ടും. അതാണ് ആദ്യത്തെ 2-ാം അധ്യായത്തിൽ തന്നെ അത് പറയുന്നത്. ഇവിടെ എത്തുമ്പോൾ കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആയിട്ട് നമ്മൾ മുന്നിലേക്ക് പോകണം. അത് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ സൂചിക്കുന്ന ശ്ലോകങ്ങളാണ്. അപ്പൊ അതാണ് ഇതൊക്കെ നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റില്ല. കല്ലും മണ്ണും സ്വർണ്ണവും അതൊക്കെ ഒരേപോലെ എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ അതിന് അത്രയും ഭൗതികമായിട്ടുള്ള ബന്ധനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ ബന്ധനത്തിൽ നിന്ന് മാറ്റാൻ കഴിയുന്നത് ശരിക്കും ഒരു പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗുരുവിന് മാത്രം, ആധ്യാത്മിക ഗുരുവിന്. കാരണം ആധ്യാത്മിക ഗുരുവിനാണ് ശരിക്കും ആ സത്യം മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ സത്യം വ്യക്തിയെ മാത്രമേ നമുക്ക് അതിന് രീതികൾ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ഏത് രീതിയിൽ കൂടെ സഞ്ചരിച്ചാൽ മാത്രമേ. പറഞ്ഞിട്ടുണ്ട് ഒരു ടീച്ചർ, മാത്സ് ടീച്ചർക്ക് മാത്രമേ മാത്സ് പഠിപ്പിക്കാൻ പറ്റുള്ളൂ, അല്ലേ വേറെ ഒരു പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ആധ്യാത്മികത അതുപോലെ തന്നെ ആ ഗുരു പരമ്പരകൾ അത് പഠിച്ച് അവർ ആ സത്യത്തെ മനസ്സിലാക്കി അവർ ജീവിതം മുഴുവൻ അതിന് സമർപ്പിച്ചിരിക്കുന്ന വ്യക്തികളാണ്. നമ്മളിപ്പോൾ സാധാരണ നമ്മൾ പറയുന്നത് 99% നമ്മളെല്ലാവരും ഗൃഹസ്ഥരായിരിക്കും അല്ലെ. അപ്പൊ ഗൃഹസ്ഥത്തിൽ ഇതെന്നായിരിക്കില്ല നമ്മുടെ കാര്യങ്ങൾ, നമുക്ക് വേറെ പല കാര്യങ്ങളാണ്. പക്ഷെ അവരിന്ന് അവർ ജീവിതം തന്നെ ഭഗവാനെ സമർപ്പിച്ചിട്ടുള്ള. അപ്പൊ അവര് പറയുന്ന കാര്യങ്ങൾ നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമുക്ക് വരണം. അവർക്കറിയാം നമ്മുടെ ലിമിറ്റേഷൻസ് എന്താണെന്ന് അറിയാം. അപ്പൊ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ പക്ഷെ നമ്മൾ ചെയ്യുന്ന രീതി ആയിരിക്കില്ല ചിലപ്പോൾ അവർ ചെയ്യുന്നത്. കാരണം അവർ എന്തായാലും ഡിഫറെന്റ് ആയിരിക്കും. പക്ഷെ നമുക്ക് പറ്റിയ രീതി നമ്മളോട് പറഞ്ഞു തരുന്നു, നമ്മളത് പ്രാക്ടിക്കലാക്കാം. അതാണ് നമ്മൾ പതിതമായ ആത്മാക്കൾ എന്നുള്ള രീതിയിൽ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ട് നമുക്ക് പറ്റിയ രീതിയിലുള്ള കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു പഠിപ്പിക്കുന്നത്. നമ്മൾ അത്രയെങ്കിലും നമ്മൾ ചെയ്തു പോയി കഴിഞ്ഞാലോ ആ ഫസ്റ്റ് അധ്യായത്തിൽ ആ ശ്ലോകത്തിലെങ്കിലും നമ്മൾ അവിടെ വന്ന് നിൽക്കുള്ളൂ. അതായത് പറയുന്നത് ചെറിയ കാര്യങ്ങളിൽ നമ്മൾ ചെയ്തു പോവാം. അതാണ് ഇതിൽ പറയുന്നത്. 27-ാമത്തെ ശ്ലോകം. ബ്രഹ്മണോ ഹിതി പ്രതിഷ്ഠാഹാം അമൃതസ്യ ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖസ്യൈവ കാന്തികസ്യ ച. അമൃതവും അക്ഷയവും ശാശ്വതവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനമായ വ്യക്തി ശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെയാണ്. അപ്പൊ ഭഗവാന്റെ ലോകത്തെ പറ്റി പറയണം. അതിന് മുന്നത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഭൗതിക പ്രകൃതിയുടെ നമ്മൾ സ്ഥിരമായിട്ട് ഭക്തി സേവനം ചെയ്തു പോകണം. അപ്പോഴും നമ്മൾ ബ്രഹ്മപദത്തിലേക്ക് കടക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ആ ബ്രഹ്മപദം എന്താണെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നത്, ആ ലോകം എന്ന് പറഞ്ഞത് അമൃതവും അക്ഷയവും. അമൃതം അല്ലെ, അമൃതം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം. അക്ഷയം എന്ന് പറയുന്നത് നശിക്കാത്തത് അല്ലെ, ശാശ്വതം എപ്പോഴും നിലനിൽക്കുന്ന അത്യന്ത സുഖത്തിന്റെ അത്യന്ത പരമാനന്ദം അല്ലെ. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആനന്ദം, സച്ചിദാനന്ദ വിഗ്രഹം എന്ന് തന്നെയാണ് പറഞ്ഞത്. ആനന്ദം, പരമായ ആനന്ദം. അതിനായ ആനന്ദത്തിന്റെ ആ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനം വ്യക്തിശൂന്യ ബ്രഹ്മം എന്ന് പറയുമ്പോൾ അത് ആദ്യത്തെ ലെവലിൽ നോക്കുമ്പോൾ ഭഗവാന്റെ തേജസ് മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ അതിന്റെ എല്ലാത്തിന്റെ കാരണം ഞാൻ തന്നെ. അപ്പൊ അവിടെ ഭഗവാൻ ഉണ്ട്, അല്ലാണ്ട് അവിടെ തന്നെത്താനെ ഒരു വെളിച്ചം മാത്രമേ അതിന്റെ ബാക്കിലുണ്ട്. അതിന്റെ ആ വെളിച്ചത്തിന്റെ
എല്ലാത്തിന്റെ കാരണവും അതേപോലെ തന്നെ ആ ശാശ്വതമായ നിലനിൽപ്പത്തിന്റെ കാര്യം അക്ഷയം ഇതെല്ലാതും ഞാൻ തന്നെയാണെന്ന് പറയുന്നത്. അത് നമ്മൾ 3 തരം നമ്മൾ ഭക്തിയിലേക്ക് വരുമ്പോൾ ഇതിൽ പറയുന്നത് 3 തരം പറയുന്നുണ്ട്. ഒന്നാമത്തെ പറയുന്നത് ബ്രഹ്മം, അതായത് പ്രകാശം, പിന്നെ അതിൻ്റെ ഉള്ളിൽ പരമാത്മാവ് ചതുർഭുജ രൂപേണുള്ള ഭഗവാൻ, പിന്നെ അടുത്തതാണ് നമ്മളെ പിന്നെ അടുത്തതാണ് നിരപേക്ഷ സത്യം അല്ലെങ്കിൽ നിരപേക്ഷ സത്യം, അതായത് ഭഗവാൻ സാക്ഷാത്കാരം. അപ്പൊ 3 തരത്തിൽ നമ്മൾ മുകളിലേക്ക് കയറും തോറും ആദ്യം നമുക്ക് ജസ്റ്റ് മനസ്സിലാവുന്ന ഒരു വെളിച്ചം മാത്രമാണ്, പിന്നെയാണ് അതിന്റെ ഭഗവാന്റെ ലോകങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാവണം. അതാണ് പരമാത്മാ രൂപനെ ചതുർഭുജ രൂപത്തിലിരിക്കണം. പിന്നീട് ഭഗവാന്റെ ലോകത്തിലെ ഭഗവാൻ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു അവസ്ഥ എത്തുമ്പോഴാണ് ഭഗവാൻ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയാണ് അത് കടന്നു പോകുന്നത് പറയുന്നത്. അതാണ് അതിനെല്ലാത്തിന്റെ സ്റ്റാർട്ടിങ്. അത് ഞാൻ തന്നെയാണ്. ശാശ്വതമായ ലോകത്തിന്റെയും അക്ഷയമായിട്ടുള്ള ലോകത്തിന്റെയും അത് ഒക്കത്തിന്റെയും സ്റ്റാർട്ടിങ് എന്നിൽ നിന്നാണ്. എല്ലാതും ഇൻഡയറക്റ്റ് പറഞ്ഞ സർവ്വകാരണ കാരണം. അത് അത്ര മൈൻഡ് എല്ലാത്തിനും നമ്മൾ ചെയ്യുന്ന എല്ലാത്തിനും ഒരു കാരണം ഉണ്ടാവല്ലേ. എന്ത് ചിന്തിച്ചാലും ഒരു കാരണം ഉണ്ടാവും. പക്ഷെ ഭഗവാന്റെ കാര്യം പറഞ്ഞ എല്ലാ കാരണങ്ങൾക്കും കാരണം ആരാണോ അതാണ് ഭഗവാൻ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ പറയുന്നുണ്ട് ഭക്തിയുദ്ധ സേവനം നമ്മൾ ചെയ്യണം. അപ്പൊ ബേസിക് ആയിട്ട് ജനറൽ ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സുകളാണ് ഇതിൽ പറയുന്നത്. നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഫസ്റ്റ് പറയണെന്ന് വെച്ചാൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ ചെയ്യാൻ പത്രത്തോളം നമ്മൾ ഭഗവാന്റെ നാമം, അതൊരു അതീന്ദ്രമായിട്ടുള്ള ശബ്ദമാണ്. അപ്പൊ അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം അത് ഭഗവാനും നാമവും തമ്മിൽ ഒരു വ്യത്യാസമില്ല. അപ്പൊ യജ്ഞത്തില് നാമമാണെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ടല്ലേ. അപ്പൊ ആ യജ്ഞം നമ്മൾ ചെയ്യുക. ഭഗവാന് വേണ്ടിയുള്ള പൂജ എന്ന് പറഞ്ഞത് അത് തന്നെയാണ്, ഭഗവാന്റെ നാമം. അത് മാത്രമേ ഏറ്റവും പരിശുദ്ധിയുണ്ട്. കലിയുഗത്തിലെ ആ ധർമ്മം അതാണ്. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ ചെല്ലാൻ ശ്രമിക്കുക. പിന്നെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാല് എപ്പോഴും ഭഗവാനെ സേവിക്കുന്നതിൽ കർമ്മനിരതനായിരിക്കണം. നമ്മൾ എന്തെങ്കിലും സേവനം ഭഗവാന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് കൃഷ്ണന്റെ സേവിക്കുന്നത് നിരതനായിരിക്കണം. പിന്നെ എന്തെങ്കിലും ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, ഭഗവാനോട് കണക്ട്. അതിന്റെ ലക്ഷ്യം എപ്പോഴും ഭഗവാൻ. അതാണ് ഞാൻ പറഞ്ഞപ്പോൾ നമ്മൾ ക്ലാസ്സിലായാലും നമ്മൾ എല്ലാ ആക്ടിവിറ്റീസും പലവരും ചെയ്യുന്നുണ്ടല്ലേ. അതിന്റെ എല്ലാവരും അവർക്കൊന്നും ഔട്ട്പുട്ട് ഇല്ല. അപ്പൊ നമ്മൾക്ക് പല കാര്യങ്ങളും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുമ്പോൾ മാതാജി നിങ്ങളെല്ലാവരും വിളിക്കുന്ന ക്ലാസ്സിൽ കയറാൻ പറയുന്നതൊക്കെ എന്താ അതെന്നൊക്കെ പറഞ്ഞ ഒരു സേവനമാണ്, ഭഗവാന് വേണ്ടി സമർപ്പിക്കണല്ലോ. നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ ക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ ചിലവര് അവരെ പാട്ടുകൾ അല്ലെങ്കിൽ അവരെ ക്ലാസിക്കൽ ഡാൻസ് സോങ്സ് ഇതൊക്കെ അവർ ചെയ്യാറുണ്ട്. അത് എന്താണ്? അതിന് അവർക്ക് എന്തെങ്കിലും ഫിസിക്കലായിട്ട് ഒരു റിപ്ലൈ കിട്ടുന്നുണ്ടില്ല. അത് ഭഗവാന് സമർപ്പിക്കണം, ഭഗവാന് വേണ്ടി ചെയ്യാനാണ്. അത് അതീന്ദ്രിയമായിട്ടുള്ള സേവനം തന്നെയാണ് പറയുന്നത്. അതേപോലെ തന്നെ നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന സേവനങ്ങൾ ചെയ്യുമ്പോൾ അത് ഭഗവാനാണ് സമർപ്പിക്കുന്നത്, അല്ലാണ്ട് അത് ഒരു വ്യക്തിക്കല്ല നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് അതിനൊരു ഔട്ട്പുട്ട് ആ വ്യക്തി തരുന്നില്ല, നമ്മൾ ഭഗവാന് കൊടുക്കുന്ന കാര്യങ്ങൾ. അപ്പൊ അത് നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ട് അതൊക്കെ എന്താണ്, ഇതൊക്കെ നമ്മളെ ഭക്തിയിലേക്ക് കൊണ്ടുപോകുന്ന ഘടകങ്ങളാണ്. അപ്പൊ അത് ചെയ്ത് കഴിഞ്ഞാൽ നാളെ തൊട്ട് ഭക്തി കിട്ടണമെന്നില്ല. ഇത് അതിന്റെ ഒരു പാർട്ടാണ്, പ്രോസസ്സിംഗ് എന്ന് പറയില്ല നമ്മൾ, അതാണ് അതിൽ പറയുന്നത്. പിന്നെ ഭഗവാനെ നിവേദിച്ചത് നമുക്ക് കഴിക്കണം എന്നാ പറയുന്നത്. കാരണം അത് ഭഗവാൻ കഴിച്ചത് എന്താണ്, ഭഗവാൻ കഴിക്കണല്ലേ ശരി. അപ്പൊ ഉച്ചിഷ്ടമാണ് അല്ലെ. സാധാരണ ഒരു വ്യക്തി കഴിച്ച ഭക്ഷണം നമുക്ക് കഴിക്കാൻ തോന്നും ഇല്ലല്ല സാധാരണ രീതിയിൽ. കാരണം ഭഗവാൻ കഴിക്കുമ്പോൾ നിവേദ്യാണ് അല്ല, നിവേദ്യം അത് പ്രസാദമായി മാറി. കാരണം അത് അത്രയും പ്യൂരിഫൈ ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അത് നമ്മൾ കഴിക്കുക, പ്രസാദങ്ങൾ നമ്മൾ കഴിക്കണം എന്നാ പറയണത്. അപ്പൊ അത് ഫസ്റ്റ് നമ്മൾ വീട്ടിൽ ചെയ്യാൻ പറ്റില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് വേറെ കാര്യങ്ങൾ അറ്റ്ലീസ്റ്റ് ഭഗവാന് ചെയ്യാൻ പറ്റും. പൂക്കൾ നമുക്ക് സമർപ്പിക്കുക, അതേപോലെ തന്നെ ഫലങ്ങൾ, നമ്മൾ ഫ്രൂട്ട്സ് ഇതൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും എല്ലാ വീട്ടിലും ചിലപ്പോൾ ചെയ്യാൻ പറ്റില്ല എന്ന് വരും. കാരണം അതിന്റെ ശുദ്ധിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അപ്പൊ അത് ഭഗവാന് നമ്മൾ ഉള്ളഴിഞ്ഞ് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ അത് എന്നിട്ട് അത് നമ്മൾ സ്വീകരിക്കുക. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു അതീന്ദ്ര ലെവലിലായി കഴിഞ്ഞാണ്. എന്താണെങ്കിലും അത് അതീന്ദ്ര ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു, ഭഗവാൻ അത് സ്വീകരിച്ചു. അപ്പൊ അങ്ങനെ അത് നമ്മൾ ഭക്തിയിലേക്ക് കൊണ്ടുപോകുന്ന മാർഗങ്ങളാണ് പറയുന്നത്. പിന്നെ പറഞ്ഞത് കൃഷ്ണൻ തന്റെ ദിവ്യലീലകൾ നടത്തിയ സ്ഥലങ്ങൾ സന്ദർശിക്കുക. ഇതും അതുപോലെ നമ്മള് ഡാമുകൾ അല്ലെ, ക്ഷേത്രങ്ങൾ, ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലങ്ങൾ, അവിടെ ഒക്കെ പോകുമ്പോൾ അത് ഭഗവാൻ അവിടെ ഉണ്ടായിരുന്ന സമയം ഉണ്ടായിരുന്നു, അവിടെ അതീന്ദ്ര ലീലകൾ നടന്ന സ്ഥലങ്ങളാണ്. അപ്പൊ അതിന്റെ ഒരു ഇത് നമുക്ക് കിട്ടും, ഒരു അതീന്ദ്രമായ ഒരു അവസ്ഥ അല്ലെങ്കിൽ അതീന്ദ്രമായ ഒരു അനുഭവങ്ങളൊക്കെ നമുക്ക് ലഭിക്കും. അതൊക്കെ ഇതിന്റെ ഒരു മുതൽക്കൂട്ടാണ്. അപ്പൊ അതൊക്കെ അതിലേക്ക് കടക്കണം എന്നാണ് പറയുന്നത്. അതൊക്കെ നമ്മൾ ചെയ്യണം. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ പറ്റിയിട്ടുള്ള കഥകൾ, അതായത് ഭഗവതം വായിക്കുക, അതിനോട് പറ്റിയിട്ട് ബന്ധപ്പെട്ടുള്ള കഥകളും കാര്യങ്ങളും, അതിന് ശ്രവണ അല്ലെങ്കിൽ കീർത്തനം ഇതൊക്കെ അതിനോട് ബന്ധപ്പെടുക, അത് സ്മരിക്കുക നമ്മൾ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോകണം എന്ന് പറയും. ഇതൊക്കെ അതിലേക്കുള്ള വഴികാട്ടികളാണെന്ന് പറയുന്നത്. പിന്നെ അടുത്തത്, പിന്നെ ഭഗവാനോട് അടുത്ത മറ്റിട്ടുള്ള വലിയ ഭക്തന്മാരുണ്ട്. ഇപ്പൊ പൂന്താനം, നമ്മളിതില് പൂന്താനം, അതേപോലെ തന്നെ
അതിൽ തന്നെ പല പല ഭക്തന്മാരുണ്ട്. അവരെ പറ്റിയിട്ടുള്ള കഥകളും അതേപോലെ തന്നെ അവരെ ആവിർഭാവം തിരോഭാവം അതുപോലെ തന്നെ ഭഗവാന്റെ ആവിർഭാവം തിരോഭാവം ഈ സമയങ്ങളിലൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ഉപവസിക്കുക. അപ്പൊ ആ സമയത്തിച്ച് ഭഗവാനെ ഉപവസിക്കുക, ഭഗവാനെ കൂടെ നമ്മൾ നിൽക്കുക. അപ്പൊ അവിടെ ഉപവസിക്കുന്നതിന് പട്ടിണി എടുക്കുക എന്നുള്ള മീനിങ് അല്ല, ഭഗവാനെ കൂടെ ആ സമയത്ത് കൂടുതൽ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അറിയാണ്ട് നമ്മൾ എന്താണ് ഈ വ്രതങ്ങൾ അനുഷ്ഠിച്ച് അതുപോലെ തന്നെ ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുക. അതൊക്കെ അതിന്റെ ഒരു പാർട്ടാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താണ് നമ്മൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ അതിന് സാത്വികമായിട്ട് നമ്മൾ ഉയർത്തുക പറയുന്നത്. അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലേ നമ്മൾ സാത്വികമായിട്ടുള്ള ഉയരുള്ളൂ. അല്ലാണ്ട് നമ്മൾ എന്തൊരു കാര്യത്തിന് അതിന്റെ പിറകിൽ നമ്മൾ വർക്ക് ചെയ്യണം. അതേപോലെ തന്നെ ആത്മീയയിലും അല്ലെ ഭക്തിയിലും നമ്മൾ അതിൽ വർക്ക് ചെയ്താലേ നമുക്ക് അതിൽ ഉയരാൻ പറ്റും. അങ്ങനെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വ്രതങ്ങൾ അനുഷ്ഠിച്ച് ബ്രഹ്മജ്യോതിയില് ബ്രഹ്മാനുഭൂതിയിലും മറ്റേതെങ്കിലും തലത്തിൽ നിലയുറപ്പിക്കുന്ന ഭക്തന് ഗുണം കൊണ്ട് ഭഗവത് സദർശനമത്രേ എന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ അങ്ങനെ ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനായിട്ട് തുല്യമായിട്ട് അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറയും, ഞാൻ ബ്രഹ്മമാണ് ഞാൻ ഭഗവാനാണ് എന്ന് പറഞ്ഞാൽ ആ ലെവലിലേക്ക് നമ്മൾ ഉയരണം. അല്ലെങ്കിൽ ഞാനും ഭഗവാന് തുല്യമല്ല അല്ലെ. അപ്പൊ ഭഗവാന് തുല്യമാണെന്ന് പറയുമ്പോൾ ഭഗവാന്റെ ക്വാളിറ്റിയിൽ തുല്യമാക്കണമെങ്കിൽ നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്യണം. അല്ലെങ്കിൽ ഭൗതികയുടെ ആയ ഊരാക്കുടുക്കിൽ കിടന്ന് നമ്മളിങ്ങനെ കറങ്ങി ജനന മരണ ചക്രങ്ങളിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതാണ് ഭഗവാൻ, അതാണ് മുകുന്ദൻ. മുക്തി തരാൻ പറ്റുന്നത് ഭഗവാന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഭഗവാന്റെ വേർഡ് തന്നെ ശ്രദ്ധിച്ചല്ലേ, ഭഗവാൻ ഓരോ നാമങ്ങളും അതിൻ്റെതായ കാരണങ്ങളുണ്ട്. അപ്പൊ ഇത് ഈ അധ്യായം കഴിയണം. ഈ അധ്യായത്തിൽ നമ്മള് ഭഗവതിയുടെ പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ്, ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് നമ്മളെല്ലാത്തിനും നിയന്ത്രിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് പതുക്കെ നമ്മൾ രക്ഷ നേടണം. അതാണ് ഈ അധ്യായത്തിൽ കൂടി ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞത്. അതിന് ഒരേ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞത് ഭക്തിയുദ്ധ സേവനം, ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുക, ആത്മീയതയിലേക്ക് സാത്വിക ഗുണത്തിലേക്ക് പതുക്കെ നമ്മൾ ഉയരാം. അതാണ് ഈ അധ്യായത്തിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ അതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തിയുദ്ധ സേവനമാണ് ഏറ്റവും സുരക്ഷിതമായ സ്ഥാനം. അതിൽ ബ്രഹ്മസാക്ഷാത്കാരം പറഞ്ഞു. ഹരേ കൃഷ്ണ. അടുത്ത അധ്യായത്തിലേക്ക് കടക്കാം. ഞാനൊന്ന് ഷെയർ ചെയ്തോട്ടെ. ഇത് പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ, എന്തെങ്കിലും സംശയം ഉണ്ടോ? ഈ ത്രിഗുണത്തിനെ പറ്റി പറഞ്ഞത്, 3 ഗുണങ്ങളെ പറ്റി. ഓക്കെ, പുരുഷോത്തമ യോഗം. പുരുഷോത്തമ യോഗത്തിൽ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യണത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മീയ ലോകം. ശരിക്കും ഇതൊക്കെ നമ്മളിപ്പോ പഠിക്കുന്നത് ജ്ഞാനയോഗമാണ് അല്ലെ. അതായത് നമുക്കറിയാം ഭഗവത്ഗീതയിൽ 3 സെഷൻസ് ഉണ്ട്. ഫസ്റ്റ് കർമ്മയോഗം, പിന്നെ ഭക്തിയോഗം, പിന്നെ ജ്ഞാനയോഗം. അപ്പൊ ജ്ഞാനയോഗത്തിൽ പറയണം 15ാമത്തെ അധ്യായം, അത് 13ാമത്തെ തൊട്ട് 18 അധ്യായം വരെ ശരിക്കും ജ്ഞാനയോഗമാണ്. അപ്പൊ ജ്ഞാനത്തിന് നമുക്ക് ജ്ഞാനം പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. ഈ അധ്യായത്തിൽ പുരുഷോത്തമ യോഗത്തിൽ മെയിൻ ആയിട്ട് ഇതേപോലെ തന്നെ ഡിസ്കസ് ചെയ്യാൻ എന്താണ് ആത്മീയ ലോകം, എന്താണ് ഭൗതിക ലോകം, ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. ആത്മീയ ലോകം എന്നാൽ എന്ത്, ഭൗതിക ലോകം എന്നാൽ എന്ത് എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിനെ ഇതിൽ ഈ അധ്യായത്തിൽ പറയണെന്ന് വെച്ചാൽ അതിനൊരു ഉപമ പോലെ, ഒരു എക്സാമ്പിൾ പോലെ എടുത്തിട്ടുള്ളത് ഒരു വൃക്ഷത്തിന് തല, നമ്മളിപ്പോ പറയില്ല അപ്പൊ ഒരു കുളത്തിന്റെ അവിടെ ഒക്കെ ചെന്നിട്ട് ഒരു വൃക്ഷം അതിന്റെ പുറത്തിന് തല കീഴായിട്ട് അതിന്റെ പ്രതിഫലം നമുക്ക് കാണുമല്ലേ, അതിന്റെ എന്താ പറയാ കണ്ണാടി രൂപത്തിൽ നമുക്ക് അതിന്റെ ഇത് കാണുമല്ലോ. അപ്പൊ അങ്ങനെ അതിനെ ബേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ട് പറയുന്ന ഒരു അധ്യായമാണ്. അപ്പൊ ശരിക്കും ഭൗതിക ലോകം എന്ന് പറഞ്ഞത് ആത്മീയ ലോകത്തിന്റെ തന്നെ ഒരു പ്രതിഫലനമാണ്. അപ്പൊ അത് ശാശ്വതമല്ല. അപ്പൊ അതെന്ന് പറഞ്ഞാൽ അത് മായ ഇല്ലാത്ത സംഭവം എന്നല്ല പറയുന്നത്, അത് വെച്ചിട്ട് ഒരു എക്സാമ്പിൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അത് ശാശ്വതമല്ല, ശാശ്വതമായിട്ടുള്ളത് ആത്മീയമായിട്ടുള്ള ലോകമാണ് എന്നാണ് ഇതിൽ പറയുന്നത്. അതിലെ ആദ്യത്തെ ശ്ലോകം ശ്രീ ഭഗവാനുവാച ഊത്തമൂലമതശ്ചാഗ അശ്വത്ഥം പ്രവാഹരുവ്യയം ഛന്ദാസ്യ പർണാനി യസ്തം വേദസ്സ വേദവിദേ. പരമദിവ്യത്വം പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായ അക്ഷയമായ ഒരു അശ്വത്ഥമുണ്ട്, അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്നറിയുന്നവനാണ് വേദജ്ഞൻ. അപ്പൊ ഭഗവാൻ അതിന്റെ ഒരു എക്സാമ്പിളും ഇത് പറയണേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ, അതായത് ഇപ്പൊ നമ്മൾക്ക് ഇപ്പൊ ഈ ഫോട്ടോ കാണുമ്പോൾ നമുക്കറിയാം ശരിക്കും ഇവിടെ ഡിസയറിന് എഴുതിയിട്ടുണ്ട്. അതിന്റെ മുകളിലാണ് ഇതിന്റെ ഫോട്ടോ പോയില്ല, ഒരു സെക്കൻഡ്. ഓക്കെ,
എന്നാലും പറഞ്ഞുതരാം, ചെറിയൊരു സ്ലൈഡ്സിന് എന്തോ ഇഷ്യൂ പറ്റി, കുഴപ്പമില്ല. അതായത് ഇപ്പൊ ഇതിൽ കാണിച്ചിട്ടുള്ള ഇപ്പൊ ഏറ്റവും നമ്മൾ ഇത് നോക്കി ബ്രഹ്മാവിന്റെ ഫോട്ടോ ആണ് കാണിച്ചിട്ടുള്ളത് അല്ലെ. അപ്പൊ ബ്രഹ്മാവിന് ഏറ്റവും ടോപ്പ് ഉള്ളത് നമ്മളെ ഭൗതിക ലോകത്തിലെ ഏറ്റവും ടോപ്പ് 14 ലോകങ്ങളുണ്ട് നമുക്കറിയാലോ അല്ലെ. അപ്പൊ 14 ലോകത്തിലെ ഏറ്റവും മുകളിൽ ഇരിക്കുന്നതായിരുന്നു ബ്രഹ്മാവ്. അത് മുട്ട് ഏറ്റവും താഴെയുള്ള പാതാളം വരെ എന്താണ് ഭൗതിക ലോകമാണെന്നാണ് ഈ ഫോട്ടോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പൊ അതിനൊരു ഉദാഹരണം ഒരു മരത്തിനെ സങ്കല്പിച്ച മരത്തിനെ തല തിരിച്ചു പിടിച്ചാൽ എങ്ങനെ ഇരിക്കും? വേര് മുകളിൽ, അതാണ് ബ്രഹ്മാവ്. അപ്പൊ ഏറ്റവും വേരും ബ്രഹ്മാവും, അതിന്റെ താഴെയാണ് ശരിക്കും ശാഖകൾ വരുന്നത്. അപ്പൊ ശാഖകൾ അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏറ്റവും ടോപ്പിലുള്ളതായിരിക്കും ബ്രഹ്മാവ്. പിന്നെ അതിന്റെ താഴെ നമ്മൾ ഇതിൽ ശ്രദ്ധിച്ചാൽ അറിയാം, ഇതില് ദേവന്മാരിനെ ആദ്യം കാണിക്കുന്നത്. ബ്രഹ്മ കഴിഞ്ഞ അതിന്റെ താഴെ ദേവന്മാരിനെ കാണിക്കുന്നത്. ഐരാവതം ദേവന്മാരൊക്കെ കാണുന്നുണ്ടല്ലോ, ഫോട്ടോ കാണുന്നുണ്ട്. അതിനെ താഴെ മനുഷ്യനെ കാണിക്കുന്നുണ്ട്, മനുഷ്യന്റെ ലോകം കാണിക്കുന്നത്. പിന്നെ അതിനെ താഴെ മൃഗങ്ങളെ കാണിക്കുന്നത്. അതിനെയും അതിനെ ജന്തു, അങ്ങനത്തെ വലിയ ഡേഞ്ചറസ് ആയിട്ടുള്ള മൃഗങ്ങളും അങ്ങനെ നരകലോകത്തിലേക്ക് അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇത്രയാണ് ഇതിന്റെ ഒരു ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞതാണ്. ഇതിന്റെ ഓപ്പോസിറ്റ് ഈ ഡിസയർ, ഈ കാമം, ശരി, ഡിസയർ എന്ന് പറഞ്ഞാൽ കാമം, ആഗ്രഹം അല്ലെ. ഇത് ഇവിടെ എത്തുമ്പോൾ അപ്പുറത്തേക്ക്, ഈ ഡിസയർ കഴിഞ്ഞ അപ്പുറത്തേക്കുള്ള ലോകമാണ് ഭഗവാന്റെ ലോകം. ഇത് കടന്നു കഴിഞ്ഞാലോ, ഈ കാമത്തിൽ നിന്ന് കടന്നു കഴിഞ്ഞാലോ നമ്മൾ പ്രേമത്തിലേക്ക് കടക്കുള്ളൂ. പ്രേമമാണ് ഭഗവാന്റെ ലോകം, അതാണ് പറഞ്ഞത്. അപ്പൊ ഈ വൃക്ഷത്തെ പറഞ്ഞ അരയാലിനോടാണ് സാദൃശ്യപ്പെടുത്തുന്നത്. അരയാലാകുമ്പോ അരയാലത്തിന് തലതിരിച്ച് നിർത്തിയാൽ എങ്ങനെയായിരിക്കും, അതിനെപ്പറ്റി കാണിച്ചിരിക്കണേ. അതിൽ ഈ ഇലകളൊക്കെ ഉണ്ടല്ലോ, ഈ ഇലകൾ എന്ന് പറഞ്ഞത് വേദമന്ത്രങ്ങളായിട്ട് പറയുന്നു. വേദമന്ത്രങ്ങളാണ് ഇലകൾ. അപ്പൊ ഈ വേദമന്ത്രത്തെ ശരിക്കും അറിയുന്നവൻ അവനാണ് വേദജ്ഞൻ. ഈ വേദമന്ത്രങ്ങളെ അതിന് ഉദാഹരണം പറഞ്ഞിരിക്കുന്നതാണ് ഈ ഇലകളാണ് വേദമന്ത്രങ്ങൾ. അപ്പൊ വേദമന്ത്രങ്ങൾ എപ്പോഴാണ് നമ്മൾ അത് ഉപയോഗിക്കുന്നത്? അത് ഉപയോഗിച്ചിട്ട് വേദജ്ഞന് ആ വേദമന്ത്ര ഇലകൾ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടാവും. അത് പിന്നീട് വരുന്നുണ്ട് അതിന്റെ ശ്ലോകങ്ങള്. അടുത്ത ശ്ലോകം. അധശ്ചോർത്തം പ്രസിദ്ധാസ്തസ്യ ശാഖാ ഗുണപ്രവൃത്ത വിഷയ പ്രവാല അന്തശ്ച മൂലന്യ സദന്താനി കർമാനുബന്ധിനി മനുഷ്യലോകേ. ഈ വൃക്ഷങ്ങൾ, ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിക്കപ്പെട്ട് താഴോട്ടും മേഴോട്ടും പടർന്നു കിടന്നു. ഇന്ത്യൻ വൃക്ഷങ്ങളാണ് ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുണ്ട്. ഇവ മനുഷ്യ സമൂഹത്തിന്റെ ബലോദിഷ്ട കർമ്മങ്ങളായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ ഈ വൃക്ഷത്തിനെ ഒന്ന് ശരിക്കും എന്താണെന്ന് പറഞ്ഞു തരുന്നതാണ്. ഇതിൽ ഈ വൃക്ഷം എന്ന് പറയുമ്പോൾ ഇതിന് കുറെ ചില്ലകൾ ഉണ്ടല്ല. അപ്പൊ ഈ ചില്ലകൾ, ഇങ്ങനെ കുറെ ചില്ലകളുണ്ട്. അപ്പൊ ഈ ചില്ലകളിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ചില്ലകൾ വളരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു മരം വളരുന്നത് എങ്ങനെയാണ്? അതിന് വളം ഇതൊക്കെ വേണ്ടിവരും. ആ വളമാണ് ശരിക്കും നമ്മളെ ത്രിഗുണങ്ങൾ. ഈ ത്രിഗുണങ്ങൾ നമ്മൾ അറിയില്ല, ത്രിഗുണങ്ങൾ നമ്മൾ ആ ത്രിഗുണങ്ങളിൽ ചെന്ന് പെടും. അപ്പൊ അതിനനുസരിച്ച് എന്താ സംഭവിക്കുക? നമ്മൾ കഴിഞ്ഞ അധ്യായത്തിലും ത്രിഗുണങ്ങളല്ലേ പറഞ്ഞത്. അപ്പൊ ത്രിഗുണങ്ങൾ വരുമ്പോൾ നമ്മൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഒരു കർമ്മം കഴിഞ്ഞാൽ അടുത്ത കർമ്മം, ഇങ്ങനെ നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കും അല്ലേ. അപ്പൊ അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ആ ത്രിഗുണങ്ങൾ കൊണ്ട് ഇവിടെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ച് ഈ ചില്ലകൾ ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കും. അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞാൽ നമ്മുടെ ജന്മങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അതായത് ഇവിടെ പറയുമ്പോൾ ഇവിടെ ചില്ലകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതിങ്ങനെ പടർന്നുകൊണ്ടിരിക്കണം. അപ്പൊ നമ്മളെ ജീവിതം അല്ലെങ്കിൽ നമ്മുടെ ജനന മരണ ചക്രം എന്നത് ഒരു ജില്ലയിൽ നിന്ന് അടുത്ത ജില്ലയിലായിരിക്കും. ചിലപ്പോൾ താഴത്തെ ജില്ലയിൽ നിന്ന് ചിലപ്പോൾ മുകളിലത്തെ ജില്ല വരെ വേണമെങ്കിൽ എത്താം. ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രഹ്മലോകം വരെ ഒക്കെ എത്താം. വീണ്ടും അടുത്ത ജില്ലയിലേക്ക് വീഴാം. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. അതിന് വേരുകളുണ്ട്. ഈ മനുഷ്യ സമൂഹത്തിൽ ബലോദിഷ്ട കർമ്മങ്ങളാണ്. ബലോദിഷ്ട കർമ്മ, ഇതിനൊക്കെ വേരുകളുണ്ട് അല്ലെ. ഇതിന് മരത്തിന് വേരുകളുണ്ട്. ഈ വേരുകളല്ലാതെ എന്ത് പറയണത്, അത് നമ്മുടെ കർമ്മങ്ങളാണ്, കർമ്മഫലങ്ങൾ. അപ്പൊ വേരുണ്ടെങ്കിൽ അത് പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ നമ്മളെ പിടിച്ചു നിർത്തുന്നതാണ് നമ്മളെ കർമ്മങ്ങളാണ് എന്നാണ് പറയുന്നത്. പിന്നെ ത്രിഗുണങ്ങളാണ് ഇതിനെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന പോലെയാണ് നമ്മളെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ ഇതിന് മരത്തിന് ബലം കിട്ടുന്നു. അപ്പോൾ നമ്മൾ അൾട്ടിമേറ്റ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ കുടുങ്ങുന്നു എന്ന് പറയുന്ന ഒരു മീനിങ് ആണിത്. അപ്പൊ നമ്മൾ എത്ര കർമ്മങ്ങൾ ചെയ്യണം, എത്ര നമ്മൾ പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ അടിമപ്പെടണേ, അതിനനുസരിച്ച് നമ്മളെ ജന്മങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ഒരു ജില്ലയിൽ നിന്ന് അടുത്ത ജില്ലയിലേക്ക് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതൊരു ഉദാഹരണം. ഇതിന്റെ അപ്പുറത്ത് ഈ ഡിസയർ അല്ലെങ്കിൽ ഈ ലൈന്, അപ്പൊ ശരിക്കും അതിന് ആത്മീയമായിട്ട് പറയുമ്പോൾ അവിടെ വിരജാ നദി എന്നുള്ള കൺസെപ്റ്റാണ് ഉള്ളത്. അതിൽ നിന്ന് അപ്പുറത്തേക്ക് കടക്കണം. അതാണ് ഭഗവാൻ. അവിടെ നിന്ന് എത്തിക്കഴിഞ്ഞാൽ വൈകുണ്ഠ ലോകങ്ങളായി. അപ്പൊ ബ്രഹ്മലോകവും കഴിഞ്ഞിട്ട് വേണം ശരിക്കും ഭഗവാന്റെ ലോകത്തിലേക്ക് എത്താൻ. ബ്രഹ്മലോകം വരെയും ഭൗതികമായിട്ടൊരു ലോകമാണ്. അതാണ് ബ്രഹ്മാവിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം, ഫോട്ടോ കാണുമ്പോ ശരിക്കും നരച്ചിട്ടുണ്ടല്ലേ. അപ്പൊ ഭഗവാൻ
ബ്രഹ്മാവിന് അടക്കം വയസ്സാവും അല്ലെങ്കിൽ മരണം സംഭവിച്ചിരിക്കും. അതാണ് അതിന്റെ ഒരു ഇന്റേണൽ മീനിങ് എന്ന് പറഞ്ഞത്. അപ്പൊ അവിടെ നിന്ന് വരെയുള്ള അതിനൊക്കെ ബ്രഹ്മാവ് തൊട്ട് എല്ലാതും ജീവാത്മാക്കളാണ്. മറ്റേന്ന് പറയുമ്പോൾ ഭഗവാന്റെ ശക്തികളാണ്, അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, പൂർണ്ണ വിസ്തരണം, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇവിടെ വരുമ്പോ ജീവാത്മാക്കളായി. അപ്പൊ ജീവാത്മാക്കള് ഈ ഭൗതിക ലോകത്തിൽ തന്നെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ജീവാത്മാവിന് ഒരു പവർ ഉണ്ട്. വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതിക ലോകത്തില് അല്ലെങ്കിൽ ആത്മീയ ലോകത്തിലേക്ക് കടക്കാം. അതിനുള്ള പവർ ശരിക്കും ജീവാത്മാക്കൾക്കുണ്ട്. ആ പവറാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ആ പവർ ഉപയോഗിച്ചിട്ട് വേണം നമ്മുടെ ഭക്തിയുത കർമ്മങ്ങൾ ചെയ്ത് പതുക്കെ നമ്മൾ ഉയർന്നുയർന്ന് ആത്മീയ ലോകത്തിലേക്ക് നമ്മൾ കടക്കണം. അതാണ് ഇതിൽ പറയുന്നത്, ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നത്. നാരൂപമസ്യേഹ തദോപലഭ്യതേ നാന്തോ ന ചാതിർന ച സംപ്രതിഷ്ഠിത അശ്വത്മേനം സുവ വിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചുത്വാ തത്പദം തത്പരിമാർഗത്യവ്യം യസ്മിൻ ഗദാന നിവർത്തന്തി ഭൂയ തനേമ ചാമ്യം പുരുഷം പ്രബദ്ധേ യത് പ്രവർത്തി പ്രസന്ത പുരാണീം. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. വേരുറച്ചുയർന്ന ഒരു വൃക്ഷത്തിന്റെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാവുന്ന ആയുധത്താൽ ഛേദിച്ചു കളയും. എന്നിട്ട് എവിടെ ചെന്ന് തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്ക് നിൽക്കുന്ന എല്ലാറ്റിനും ഉറവിടമായ പരപുരുഷനിൽ സ്വയം സമർപ്പിക്കണം. അപ്പൊ ഇതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൃക്ഷത്തിന്റെ രൂപത്തെ പറ്റി പറഞ്ഞു. ഇതിന് ആദ്യം അവസാനവും ഒന്നും ഉണ്ടാവില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് ആത്മീയ ലോകത്തിന്റെ തന്നെ ഒരു പ്രതിഫലനാണ്. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് ഇതും ഒരു അനാദി പോലെ തന്നെയാണ് നിലനിൽക്കാന്ന് പറഞ്ഞു. ഏത് ഈ ഭൗതിക ലോകം, അതാണ് ഭൗതിക ലോകത്തിനും സൃഷ്ടിസ്ഥിതി സംഹാരം ഉണ്ടെങ്കിലും അതിനൊരു ഉദാഹരണം പറയുന്നത്, സൃഷ്ടിസ്ഥിതി സംഹാരത്തിന് ഉദാഹരണം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ബിൽഡിംഗ് ഉണ്ടാക്കണമെന്നൊക്കെയാ. ബിൽഡിംഗ് ഉണ്ടാക്കുന്ന മെറ്റീരിയൽസ് നമ്മൾ എവിടെ നിന്ന് എടുക്കാം? നമ്മളെ ഭൂമിയിൽ നിന്ന് തന്നെ എടുക്കാം അല്ലെ. ആ മെറ്റീരിയൽസ് എടുത്ത് നമ്മൾ ബിൽഡിംഗ് ഉണ്ടാക്കി കുറച്ചാണ് ബിൽഡിംഗ് നിൽക്കും, കുറച്ചാകുമ്പോൾ വീണ്ടും അത് താഴത്തേക്ക് വീഴും. അപ്പൊ എന്താണ്? അത് ഭൂമിയിൽ തന്നെ വീണ്ടും ലയിക്കണം അല്ലെ. വീണ്ടും അടുത്ത ആൾ കുറെ വർഷങ്ങൾ, ഒരു 50 വർഷം എന്ന് വീണ്ടും ഒരാൾ ബിൽഡിംഗ് ഉണ്ടാക്കും, അത് കുറച്ചാൽ നിൽക്കും, വീണ്ടും താഴ്ത്തു വീഴും. ഇത് തന്നെയാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഇത് ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുന്ന പറയുന്നത്. അതാണ് ഇതിന് അവസാനമില്ല എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ ലക്ഷ്യം എന്തായിരിക്കണം? നമ്മള് ഇത് മനസ്സിലാക്കണം. അത് നമ്മള് വിരക്തി, ഇത് ഡിസയർ ആണ് നമ്മളെ കാര്യം. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആക്ഷൻ നമ്മൾ എടുക്കണം. ഡിസയറിനെ നമ്മൾ വിരക്തിയിലേക്ക് കൊണ്ടുവന്നാലോ, അല്ലെങ്കിൽ ആഗ്രഹത്തെ അല്ലെങ്കിൽ കാമത്തെ നമ്മൾ അതിനെ വിരക്തിയിലേക്ക് കൊണ്ടുവന്നാലേ നമുക്ക് ആത്മീയ ലോകത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ എന്നാണ് ഇതിൽ പറയുന്നത്. പിന്നെ അത് പറയുന്നത് നമുക്കത് സംഭവിക്കും. എങ്ങനെ? നമുക്ക് വിരക്തി എന്ന് പറയുന്നത് ഭൗതിക ലോകത്തോട് വിരക്തിയും ആത്മീയ ലോകത്തോട് ഭഗവാനോട് ആസക്തിയും ഉണ്ടാക്കിയെടുക്കുക. അല്ലെങ്കിൽ ഭഗവാനോട് ആസക്തി ഉണ്ടായാലും മതി, നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് ഭൗതിക ലോകത്തിനോട് വിരക്തി വന്നിരിക്കും. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് നമ്മൾ ചെയ്യുന്നത്. ഭഗവാനോട് ആസക്തി. നമുക്ക് വിരക്തി നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരാൾ നമ്മുടെ ഒരു ഫ്രണ്ടിൽ ഒരു കേക്ക് കഷ്ണം കൊണ്ടുവച്ച് കഴിക്കരുതെന്ന് പറഞ്ഞാൽ നമുക്ക് കഴിക്കാതിരിക്കാൻ പറ്റില്ല അല്ലെ. അത് നമ്മളെ മൈൻഡ് അങ്ങനെ തന്നെ മാറിപ്പോകും. പക്ഷെ തിരിച്ചാണ് നമുക്ക് കഴിച്ചോളം പറഞ്ഞാൽ നമ്മൾ വളരെ ഇഷ്ടത്തോട് കഴിക്കും. അപ്പൊ ആസക്തി നമുക്ക് പ്രോബ്ലം ഇല്ല, വിരക്തി നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഭഗവാനുള്ള ആസക്തി വളർത്തിയെടുക്കാൻ നമുക്ക് സിമ്പിൾ ആയിട്ട് കഴിയും. ആ രീതി അനുസരിച്ചാണ് ഭക്തിയുത സേവനം സ്റ്റാർട്ട് ആവുന്നത്. പിന്നെ നിർമാന മോഹ ജിതസംഗദോഷ അത്യാത്മനിത വിനിവൃത്തകാമ ത്വദ്ദർവിമുക്ത സുഖ ദുഃഖ സംചാർ ഗച്ഛന്ത്യമൂഢ പദമവ്യയം തത് മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ സാനാദത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ പരംപുരുഷനെ സ്വയം സമർപ്പിച്ച് എങ്ങനെയെന്ന് അറിയുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം സ്ഥാപിക്കും. അപ്പൊ അത് നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു വരുന്നതൊക്കെയാണ്. നമ്മൾ ആ സത്യത്തെ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ നമുക്ക് ആ ദുഃഖങ്ങൾ ഉണ്ടാവില്ല. അത് നമ്മൾ അതിലേക്ക് കണക്ട് ആണ്. അങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ദുഃഖങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ എന്താണ്? ഏതാണ് തൻ്റേതാണെന്ന്, തൻ്റേതല്ലാത്തെന്നുള്ള അറിവ് സമ്പാദിച്ചു കഴിയുക. അപ്പൊ നമുക്കറിയാം നമുക്കുള്ളത് ഈ ലോകത്ത് എന്താണെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് എന്താണ് ഈ ലോകത്തിലുള്ളത്. നമ്മൾ പറയും നമ്മളെ ശരീരം എന്ന് പറഞ്ഞാൽ പഞ്ചഭൂത നിർമ്മിതമാണ് അല്ലെ. പഞ്ചഭൂത നിർമ്മിതം പറഞ്ഞ് ഭഗവാനിൽ നിന്ന് തന്നെ എടുത്തിട്ടുള്ളതാണ്. നമ്മളെ ആത്മാവ് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അംശമാണ്. അപ്പൊ തന്നെ മനസ്സിലായി നമുക്ക് എന്താണ് ഈ ലോകത്തുള്ളതെന്ന്. അപ്പൊ അത് ശരിക്കും അത് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ദുഃഖവും സന്തോഷവും ഉണ്ടാവില്ല. അപ്പൊ അവിടെ അറിയാം, നമുക്ക് ചില കാര്യങ്ങൾ അറിയാം. നമ്മൾ സ്ഥലത്ത് ചെന്ന് ഇത് എന്റേതല്ല എന്ന് നമുക്ക് അറിയാം. പിന്നെ അതിന് ദുഃഖവും സന്തോഷം അത് എന്റെ അല്ല, നമുക്കല്ല. നമുക്ക് രണ്ടിന്റെ ഇടയിൽ വരുമ്പോഴും ദുഃഖവും സുഖം വരുന്നത് ഇതെല്ലാം നമുക്ക് കൺഫേം അതല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫീലിങ്സ് ഉണ്ടാവില്ല. അത് തന്നെയാണ്. അങ്ങനെ വരുമ്പോ ഭഗവാനിൽ മാത്രമാണ് എന്റെ എന്ന് പറഞ്ഞ് ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ നീങ്ങും. അങ്ങനെ ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ഭഗവാനെ സ്വയം സമർപ്പണം ചെയ്യണമെന്ന് പറയുന്നത്.
പിന്നെ സദേ സൂര്യ ന ശശാങ്കോ ന പാവക യദ്ഗതോ ന നിവർത്തന്റെ തദാത്മാ പരമംബമാം. അപ്പൊ ഇതിൽ പറയുന്നത് ഭഗവാന്റെ ആ ലോകത്തെ പറ്റി ഇനി വർണ്ണിക്കാൻ പോണ്. ഇപ്പൊ എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഈ ഭക്തിയുദ്ധ സേവനത്തിലേക്ക് കടക്കണം, പരമായ ഇതിലേക്ക് കടക്കണമെങ്കിൽ. അപ്പൊ ഇത് ഭൗതിക ലോകം എന്നുള്ളത് ഒരു ശാശ്വതമല്ലതും അതിനൊരു വിഷയത്തിന് വെച്ചിട്ട് ഉപമിപ്പിക്കുകയാണ്. നമ്മളെ ഉപമിച്ച് നമുക്ക് പറഞ്ഞു തരുന്നത് ഇതാണ്. പക്ഷെ നമ്മൾ പറയണത് ഇനി ഭഗവാൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ ആ വാസസ്ഥാനം ഞാൻ പറഞ്ഞു, ഇതിന്റെ മുകളില് ഡിസയറിന്റെ മുകളില് ഭൗതിക പ്രകൃതിക്ക് മുകളില് ഭഗവാന്റെ ലോകമാണ്. ആ ഭഗവാന്റെ ലോകത്തെ പറ്റി വർണ്ണിക്കാണ്. പരമമായ എന്റെ ആവാസ സ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ലേ, അവിടെ ചെന്നെത്തിയാൽ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരിക. അപ്പൊ ക്ലിയർ കട്ട് നമുക്ക് ഭഗവാന്റെ എല്ലാ ശ്ലോകങ്ങളിലും നമുക്ക് മനസ്സിലാക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഭൗതിക ലോകം വേറെ ആത്മീയ ലോകം വേണം. അവിടെ ചെന്നെത്തിയാൽ നമുക്ക് തിരിച്ചു വരേണ്ടതില്ല എന്ന് നമ്മളോട് പറയണം. പിന്നെ ആ ലോകത്തിനെ പറ്റി പറഞ്ഞാൽ അവിടെ ഏത് സമയത്ത് വെളിച്ചമാണ്. അത് ഭഗവാന്റെ ബ്രഹ്മജ്യോതി അതാണ് അല്ലെ. ജ്യോതി എന്ന് പറയുമ്പോൾ വെളിച്ചമാണ്. അപ്പൊ ബ്രഹ്മജ്യോതി, ആ ജ്യോതിസ് അവിടെ ഉണ്ട്. അപ്പൊ അവിടെ പ്രകാശത്തിന്റെ ആവശ്യമില്ല. നമ്മളോട് പറഞ്ഞതില്ല തമസോമ ജ്യോതിർഗമയ, തമസ് ഇരുട്ട് എന്ന് പറഞ്ഞ ഭൗതിക ലോകം അജ്ഞതയാണ്. അതിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നമ്മൾ കടക്കണം. വെളിച്ചം എന്ന് പറഞ്ഞ ഭഗവാന്റെ ലോകമാണ്, അത് ജ്ഞാനമാണ്. അപ്പൊ അത് ജ്ഞാനം എന്ന് പറഞ്ഞ വെളിച്ചമാണ്. വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇരുണ്ടതായ ലോകത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നമ്മൾ കടക്കണം. അപ്പൊ ഇരുണ്ടമായ ലോകത്തിലേക്ക് വെളിച്ചം വരുന്നതിന് വേണ്ടി ശരിക്കും സൂര്യനും ചന്ദ്രനും ഉള്ളത്. അവിടെ സൂര്യന്റെയും ചന്ദ്രന്റെയും ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ വൈകുണ്ഠ ലോകങ്ങൾ എന്ന് പറഞ്ഞ ഭഗവാന്റെ ലോകത്തിലെ വൈകുണ്ഠ ലോകങ്ങൾ എന്ന് പറഞ്ഞത് ഭഗവാന്റെ പ്രകാശത്തിൽ നിന്നുള്ള പല സെക്ഷൻസ് ആണ്. അതിൽ നിന്ന് വൈകുണ്ഠ ലോകങ്ങൾ എന്ന് പറയുന്നത്. അതിനെല്ലാത്തിനും പ്രകാശം ചൊല്ലുന്നത് ഭഗവാനിൽ നിന്ന് വരുന്ന ആയ ജ്യോതിസാണ്. അതാണ് ഇതിൽ പറഞ്ഞത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് ഭഗവാന്റെ ഗോലോക വൃന്ദാവനം. ഏറ്റവും ടോപ്പിൽ എന്ന് പറയുമ്പോൾ അതിന്റെ സെന്റർ നമുക്ക് പറയാം, ജനറൽ ആയിട്ട് പറയുമ്പോൾ അതാണ് ഗോലോക വൃന്ദാവനം. അവിടെ നിന്നാണ് ഭഗവാൻ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. നമ്മൾ അങ്ങനെ തന്നെയാണ് അത് മനസ്സിലാക്കി പോകേണ്ടത്. ആത്മീയ ലോകം എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് ഭഗവാനാണെന്നും ഭഗവാനിലാണ് അതിന്റെ കേന്ദ്രബിന്ദു എന്നും അതിന്റെ ചുറ്റും വൈകുണ്ഠ ലോകങ്ങൾ ഉണ്ടെന്നും അതാണ് ഭഗവാന്റെ ലോകങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ ഉള്ള ഗ്രഹങ്ങളിലെ ചതുർഭുജ രൂപിയായിട്ടുള്ള ഭഗവാന്റെ വിസ്തരണങ്ങൾ തന്നെയാണ്. അപ്പൊ നമ്മൾ പറയുമ്പോൾ മുക്തി ലഭിക്കുമ്പോൾ നമ്മൾ പറയുന്നത് നമുക്ക് 5 തരം മുക്തികൾ പറയുന്നുണ്ട്. അതിൽ പറയുന്നത് ഫസ്റ്റ് പറയുന്നത് ഭഗവാന്റെ സായുജ്യ മുക്തി, പിന്നെ എന്താ പറയില്ലേ സായുജ്യം അടഞ്ഞെന്ന് നമ്മൾ പറയുന്ന കേൾക്കാറ് അല്ലെ. അപ്പൊ സായുജ്യ മുക്തി ഉണ്ട്, പിന്നെ സാലോക്യം, പിന്നെ അത് ഭഗവാന്റെ ലോകം കിട്ടുക സാലോകം, പിന്നെ ഭഗവാന്റെ സ്വരൂപം ഭഗവാന്റെ രൂപം കിട്ടുക, പിന്നെ അതേപോലെ തന്നെ ഭഗവാന്റെ സാമീപ്യത്തിൽ കഴിയാൻ പറ്റുക, ഭഗവാനെ പോലുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും നമുക്ക് അനുഭവിക്കാം. ഇതൊക്കെയാണ് മുക്തിപദങ്ങൾ. ശരിക്കും ഭക്തനെ സംബന്ധിച്ച് ഇതിന്റെ അപ്പുറത്താണ് കേസ്. കാരണം ഭക്തനെ സംബന്ധിച്ച് ഭഗവാനുള്ള ആ സ്നേഹം, ആ പ്രേമം മാത്രം നിലനിൽക്കുള്ളൂ. ബാക്കിയുള്ള മുക്തിപദങ്ങൾ പോലും ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞു. അത് അതിന് പല ലെവലുകളുണ്ട് ഭക്തിയിൽ. അതിനെ പറ്റി പറയുമ്പോഴാണ് അത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പൊ നമ്മളെ ലെവലിൽ നമ്മൾ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കാരണം എന്ന് വെച്ചാൽ ഭഗവാൻ ഒരു ആത്മീയ ലോകമുണ്ട്. ആ ആത്മീയ ലോകത്തിലേക്ക് കടന്നു കഴിഞ്ഞാലേ മാത്രം ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരവില്ല. അല്ലെങ്കിൽ നമ്മൾ 17-14 ലോകത്തിൽ കടന്ന് നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതായത് ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്ക് നമ്മളിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഭഗവാൻ പറയണം മമ വൈശ്യ ജീവലോക ജീവഭൂത സനാതന മന ഷഷ്ടിന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വത അംശമാണ് ഈ ലോകത്തിലെ ബദ്ധരായ സകല ജീവസത്തുകളും. ബദ്ധമായി ജീവിതം നയിക്കാൻ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യാനാണ്. അപ്പൊ ഭഗവാൻ ഭയങ്കര വിഷമത്തോടെ അത് നമുക്ക് ശ്രദ്ധിച്ചാലല്ലേ ശാശ്വത എന്റെ അംശങ്ങൾ തന്നെയാണ് ശരിക്കും എന്താണ് ഈ ബദ്ധരായ ഈ ജീവാത്മാക്കൾ എന്ന് പറഞ്ഞു. ബദ്ധരായ ജീവാത്മാക്കൾ തന്നെയാണ് എന്റെ അംശങ്ങൾ തന്നെയാണ് ഇവര്. അവരെന്താ ചെയ്യണത്? ഈ 6 ഇന്ദ്രിയം എന്ന് പറയുമ്പോൾ അതിൽ ഒരു ഇന്ദ്രിയം മനസ്സാണ്. അപ്പൊ മനസ്സ് പഞ്ചേന്ദ്രിയങ്ങൾ നമ്മുടെ കണ്ണ് മൂക്ക് ചെവി നാക്ക് അതൊക്കെ എന്ത് വരുന്നത് പഞ്ചേന്ദ്രിയങ്ങളാണ് അല്ലെ. അപ്പൊ അത് കൂടാതെ 6ാമത്തെ ഇന്ദ്രിയം മനസ്സ് ഉൾപ്പെടെയുള്ള ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് ഈ ഭൗതിക ലോകത്തിൽ ഇങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നു പറയുന്നത്. അപ്പൊ അതിൽ പറയണത് നമ്മൾ ഇപ്പൊ ഇത് പറയുമ്പോ 2 തരം ആത്മാക്കളെ പറ്റി ബേസിക് ആയിട്ട് പറയാം. ഒന്ന് നമ്മളെ പോലുള്ള ജീവാത്മാക്കൾ, അതായത് ബദ്ധാത്മാക്കൾ, പിന്നെ മുക്താത്മാക്കൾ, അതായത് ആത്മീയ ലോകത്തിലേക്ക് കടക്കുമ്പോൾ മുക്താത്മാക്കളായി എന്ന് പറയുന്നത്. അങ്ങനെ 2 തരം ആത്മാക്കളെ പറ്റി പറയുന്നുണ്ട്. പിന്നെ ഇതിൽ ജീവാത്മാക്കൾ ബ്രഹ്മാവ് തൊട്ട് താഴത്തുള്ള എല്ലാവരും ജീവാത്മാക്കളാണ്. അതായത് ഇപ്പൊ അഗ്നിദേവനായാലും വരുണനായാലും ഇന്ദ്രനായാലും ഒക്കെ ജീവാത്മാക്കൾ. അതൊക്കെ ഒരു പൊസിഷൻസ് ആണ്. അഗ്നി എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു പൊസിഷൻസ് മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ പറയില്ല മിനിസ്റ്റർ, ഹോം
മിനിസ്റ്റർ എന്ന് പറയുന്ന പോലെ തന്നെ അഗ്നി, മനസ്സിലായി? അത് ആ ജീവാത്മാക്കളെ അതിന്റെ ഇടയിൽ മാറിക്കൊണ്ടിരിക്കും. നമ്മളെ മന്ത്രിമാര് ഓരോരുത്തരും നമുക്കറിയാം, ഒരു ഹോം മിനിസ്റ്റർ ഇന്നത്തെ മന്ത്രി ആയിരിക്കില്ല നാളത്തെ ആളെ പേര് മാറിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മളും അങ്ങോട്ട് വേണമെങ്കിൽ പോവാം, നമ്മളും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. അങ്ങനെ അത് ജീവാത്മാക്കളെല്ലാം ജീവാത്മാക്കളായിട്ട് മാറും. അതാണ് ജീവാത്മാക്കൾ പറഞ്ഞത് ഭൗതിക ലോകത്തിൽ. പക്ഷെ ആത്മീയ ലോകത്തിലേക്ക് കടക്കുമ്പോൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ വരുമ്പോൾ വിഷ്ണു തത്വങ്ങളാണ് അവിടെ പറയുന്നത്. ഇപ്പൊ നരസിംഹമൂർത്തി, ശ്രീരാമൻ, ഇവരൊക്കെ എന്ന് പറയുമ്പോൾ അങ്ങനത്തെ ഒക്കെ പറയും ദേവതാ സങ്കല്പങ്ങൾ എന്ന് പറയുമ്പോൾ അത് പറയുമ്പോൾ അത് മുഴുവനും ഭഗവാന്റെ വിസ്തരണങ്ങളാണ്, അത് ഭഗവാന്റെ ശക്തിയാണ്. ഇത് ജീവാത്മാക്കളാണ്. ഇത് കുറച്ച് അതാണ് ഡിഫറൻസ്. ഇവിടെ എല്ലാത്തിനും മരണമുണ്ട്. അവിടെ വരുമ്പോൾ അവർക്ക് മരണമില്ല. അത് മുക്താത്മാക്കളായി മതി. മുക്താത്മാക്കൾ പ്ലസ് ഭഗവാന്റെ വിസ്തരണങ്ങളായിട്ടാണ് വരുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ അനവധി ഭഗവാന്റെ വിസ്തരണങ്ങളുണ്ട്. അതാണ് വിഷ്ണു തത്വം. അതാണ് ശരിക്കും അതും വിഷ്ണു തത്വം എന്ന് പറയുന്നത് അതാണ്. അതായത് വിഷ്ണുമൂർത്തി, നരസിംഹം, ശ്രീരാമൻ, അങ്ങനെ അനവധി വിഷ്ണുവിന്റെ വിഷ്ണു അംശങ്ങൾ. അതിൽ തന്നെ പല അവതാരങ്ങൾ നമുക്കറിയാം. പൂർണ്ണാവതാരം, അംശാവതാരം, പിന്നെ മന്വന്തര അവതാരം, അങ്ങനെ പല അവതാരങ്ങളുണ്ട്. അതൊക്കെ അവതാരത്തിന്റെ ഗ്രൂപ്പിൽ തന്നെ വരുന്നതാണ്. അത് ജീവാത്മാവല്ല. ജീവാത്മാക്കൾ എന്ന് പറയുമ്പോൾ ബ്രഹ്മാവ് തൊട്ട് താഴത്തുള്ള ദേവന്മാരടക്കം ജീവാത്മാക്കളാണ്. മറ്റേന്ന് പറഞ്ഞത് അവതാരങ്ങളാണ്. ലീലാവതാരം, ഗുണാവതാരം, പുരുഷാവതാരം, മന്വന്താവതാരം, അങ്ങനെ അവതാരങ്ങളാണ്. ഇത് രണ്ടും രണ്ട് കാറ്റഗറിയാണ്. അപ്പൊ അത് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ശരി. പിന്നെ അടുത്ത ശ്ലോകം. ശരീരം യദ്വാപ്നോതി യജാസ്പൃത കാമാദീശ്വരാഗൃഹാത് ദൈത്യാനി സംയാതി വായുർഗന്ധാനി വശായതേ. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങൾ എന്ന പോലെ ജീവിത സങ്കല്പങ്ങൾ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ അടുത്ത ജന്മം കിട്ടണം എന്ന് പറയുന്നതിന്റെ ഒരു ഉദാഹരണം. അടുത്ത ജന്മം കിട്ടണം എന്ന് പറയുമ്പോൾ ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല. കാരണം ഇതിനെ മുന്നത്തെ ശ്ലോകം എന്ന് പറഞ്ഞ ഭഗവാന്റെ അംശമാണ് നമ്മൾ. അപ്പൊ ഭഗവാനെ പോലെ തന്നെ നമ്മൾ പ്യൂറാണ്, 100%. ഭഗവാൻ എന്താണ് അതാണ് നമ്മൾ. അപ്പൊ നമുക്ക് ഒരിക്കലും കാമ്യ കർമ്മങ്ങളും മറ്റുള്ള പ്രശ്നങ്ങൾ, പാപം, പുണ്യം, ഇതൊന്നും നമ്മൾ അഫക്റ്റ് ചെയ്യില്ല. കാരണം ഭഗവാന്റെ അംശമായതുകൊണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ എന്തുകൊണ്ട് നമുക്ക് അടുത്ത ജന്മം കിട്ടുമ്പോൾ നമ്മൾ അങ്ങനത്തെ ജീവികളിൽ ചെന്ന് പിറക്കുന്നു. അതാണ് ഇതിൽ പറയുന്നത് കാറ്റ് ഗന്ധങ്ങൾ എന്ന പോലെ. അപ്പൊ ഗന്ധാണ് നമ്മളെ ജീവിത വാസനകളാണ് നമ്മൾ അടുത്ത ജന്മത്തിലേക്ക് കൊണ്ടുപോകുന്നത്. കാറ്റ് എന്ന് പറയുമ്പോൾ അതിന്റെ ഉദാഹരണം പറഞ്ഞാൽ നമ്മളെ ജീവാത്മാവ്. അപ്പൊ ജീവാത്മാവ് ഒരു മീഡിയേറ്റർ പോലെ, അത് അങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ അവിടെ ചെന്ന് അനുഭവിക്കുന്ന ആ അവബോധമാണ്. അപ്പൊ ആത്മാവ് അത് ശരിയാണെന്ന് ചിന്തിക്കും. അപ്പൊ നമുക്ക് കാറ്റ് വരുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് പറയും. ബാഡ് സ്മെല്ല് എന്ന് പറയുമ്പോൾ എന്താ, അല്ലെങ്കിൽ നല്ല സ്മെല്ല് നമ്മൾ കാറ്റിനോടുണ്ട്. പക്ഷെ കാറ്റിനുള്ളിലുള്ള ആ സ്മെല്ലിനെയും കൂടിയാണ് നമ്മൾ ഒന്നിച്ചാണ് പറയുമ്പോ രണ്ടും രണ്ടാണ് എന്ന് പറഞ്ഞ പോലെ ഇത് ആത്മാവ് അങ്ങോട്ട് കടക്കുമ്പോ നമ്മൾ പറയുമ്പോൾ ഞാൻ അനുഭവിക്കുന്നു. പക്ഷെ ഞാനല്ല അനുഭവിക്കുന്നത്. ഞാൻ അനുഭവിക്കുന്നത് അത് ഞാനാണെന്ന് എനിക്ക് ഫീൽ ചെയ്യണം. അത് താതാത്മ്യം ചെയ്യണത് അത് ഞാനാണെന്ന്. പക്ഷെ ഞാൻ എപ്പോഴും പ്യൂറാണ്. അതാണ് ഇതിന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അടുത്ത ജന്മത്തിലേക്ക് കടക്കുന്നത് നമ്മളെ അവബോധമാണ്. ഞാൻ എന്നുള്ള ആത്മാവല്ല, നമ്മളെ അവബോധമാണ് അടുത്ത ജന്മത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പൊ അത് പിന്നെ അതായിട്ട് നമുക്ക് തോന്നണാണ്. നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അതിനനുസരിച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അതാണ് പറയുന്നത്. അത് കാറ്റ് ഗന്ധങ്ങൾ എന്നാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. കാറ്റ് ഗന്ധങ്ങൾ എന്ന പോലെ ജീവിത സങ്കല്പങ്ങൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കണ്ട, ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നെ അടുത്ത് ശ്രോതം ചക്ഷുസർശനം ച രസസംഘ്രാണമേവ ജാതിഷ്ഠായ മനശ്ചായം വിഷയാനുപവാസതേ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈകൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുന്നു. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈകൊള്ളുന്ന ജീവസത്ത. അപ്പൊ അടുത്ത ജന്മത്തിലേക്ക് പോയി അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ, പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അനുസരിച്ച്, ഇപ്പൊ നമ്മൾ പറയില്ല തണുപ്പ് സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഡ്രസ്സുകളൊക്കെ ഇട്ട് നമ്മൾ അതിനനുസരിച്ച് തണുപ്പത്തെ കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ അവിടേക്ക് പോയി അതിനനുസരിച്ച് ഡ്രസ്സുകൾ നമുക്ക് ഉപയോഗിക്കേണ്ടി വരും. അതിനനുസരിച്ചുള്ള ശരീരങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ടി വരും. നമുക്ക് ഇഷ്ടമുള്ള ആരോടും നമ്മൾ അങ്ങോട്ട് പോയത്, മനസ്സിലായി. അപ്പൊ ആ ഇഷ്ടം വരാനുള്ള കാരണം എന്താണ്? ഒരുത്തൻ
തണുപ്പ് സ്ഥലത്ത് പോയി അവൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു, അപ്പൊ അതിനെ നമുക്ക് ഇഷ്ടം. പക്ഷെ അതാണ് നമ്മൾ ഇഷ്ടമല്ല, അവൻ പറഞ്ഞ കാരണം കൊണ്ട് നമുക്ക് അത് ഇഷ്ടപ്പെടുന്നത്. അതാണ് ആ പോയിന്റാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് നമ്മൾ പെർഫെക്റ്റ് എന്ന് പറയുന്നത്. മറ്റുള്ളവരൊക്കെ ഉണ്ട്, അതാണ് പ്രകൃതിയുടെ ത്രിഗുണങ്ങളായിട്ടാണ് കണക്ഷൻ വരുന്നത്. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് നമ്മളെ ഫ്രണ്ട്. മനസ്സിലായി? അവര് പറഞ്ഞു, ഞാനത് കേട്ടു, അതാണ് എനിക്ക് സന്തോഷം എന്ന് വെച്ച് ഞാൻ അങ്ങോട്ട് പോകണം, അവിടെ ചെന്ന് ഡ്രസ്സുകൾ ഇടണം, അത് കുറെ അനുഭവിക്കണം. കുറച്ച് കാലം കഴിയുമ്പോൾ വേറൊരാള് ഇത് പറയുന്നത് അവിടുത്തെ കാര്യങ്ങളായിരുന്നു വേറെ അടുത്തേക്ക് കിടക്കണം. ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതാണ് അത് പറയുന്നത്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ അതിനനുസരിച്ചൊരു കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പൊ അവിടെ കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക് ഇതൊക്കെ നമ്മൾ വീണ്ടും സ്വീകരിക്കും. അതിനനുസരിച്ചുള്ള അവിടുത്തെ കാര്യങ്ങൾക്ക് അനുസരിച്ച് സ്വീകരിക്കാം. ജന്മം കിട്ടണമെങ്കിൽ 4ലേക്ക് നമ്മൾ കിടക്കും. 10 മണിയായല്ലേ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതെ അപ്പൊ നമുക്ക് നിർത്താം. ശരി മാതാജി. ഹരേ കൃഷ്ണ, ഞാൻ ശ്രദ്ധിച്ചില്ല, സോറി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഇത്രയും പറഞ്ഞ ശ്ലോകത്തിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട്? ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചാപ്റ്ററാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ജ്ഞാനാണല്ലോ ഇത് കിട്ടുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് നിർത്താം. ഹലോ, വിശേഷം? ഹരേ കൃഷ്ണ. പറയാനുണ്ടോ എന്തെങ്കിലും? ഹലോ, പറയൂ പ്രഭു, പറയാനുണ്ടോ? പറയൂ. ഹലോ, കേൾക്കുന്നുണ്ട്, പറയൂ പ്രഭു. ഹരേ കൃഷ്ണ. ഓക്കെ, പ്രഭു പറയാൻ ക്ലിയർ ആവണില്ല. ഓക്കെ, വരാതിരിക്കാൻ എന്തെങ്കിലും സംശയം ഉണ്ടോ? അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാം നമുക്ക്. ഓക്കെ. പഞ്ചകൽപതരൂപച്ച കൃപാസിന്ധ്യാവച പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യ നമാനന്ദകോടി വൈഷ്ണവ ഭക്തർക്ക് പ്രഭാതിക്ക് ഗുരുദേവിക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രഭു പറയുന്നുണ്ട് എന്തെങ്കിലും? പ്രഭു പറയണ കേൾക്കുന്നില്ല പ്രഭു. ഹരേ കൃഷ്ണ. ഓക്കെ, ശരി. അപ്പൊ ഞാൻ നിർത്തിക്കോട്ടെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരി പ്രഭു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇപ്പൊ നാളെ കാണാം നമുക്ക് ക്ലാസ്സിൽ. ഓക്കെ, ശരി. താങ്ക് യു.